ഞാൻ വിചാരിച്ചു ഇത് കൊറേ ഇല്ലേ, അപ്പൊ അതൊക്കെ തീരുമ്പത്തേക്കും കൊറേ സമയാവൂലേ വിചാരിച്ചു. ഹരേ കൃഷ്ണ മാതാജി. ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനീതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ജയപതാക സ്വാമിനീതി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദയ നഗരഗ്രാമധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തർക്കും സ്വാഗതം. അപ്പൊ നമ്മള് 13 അധ്യായങ്ങള് കണ്ടു കഴിഞ്ഞു. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം. എല്ലാവർക്കും പ്രണാമം. നമ്മള് 9, 10 അധ്യായങ്ങളിൽ കണ്ടത് ഭക്തിയുടെ 64 അംഗങ്ങളിൽ 20 മുതൽ 42 വരെയുള്ള ഇനങ്ങൾക്ക് ദൈവികാരാധന, ജപം, പ്രാർത്ഥന എന്നിവയ്ക്ക് ഊന്നൽ നൽകി തെളിവുകൾ നൽകി. 10 ശുദ്ധമായ ഭക്തി സേവനത്തിനുള്ള വഴികൾ 64 അംഗങ്ങളിൽ 43 മുതൽ 46 വരെയുള്ള ഇനങ്ങൾക്ക് ഭാഗവതം, ഭഗവത്ഗീത എന്നൊക്കെ തെളിവുകൾ നൽകുന്നത് അല്ലെ, ശ്രവണത്തിനും സ്മരണയ്ക്കും ഒക്കെയാണ് അവിടെ പ്രാധാന്യം നൽകിയത്. 11 ശുദ്ധമായ ഭക്തി സേവനങ്ങൾക്കുള്ള വഴികൾ 64, 47 മുതൽ 53 വരെയുള്ളത് കണ്ടു. അപ്പോ തെളിവുകൾ നൽകിയിരിക്കുന്നു. സമർപ്പണം, സൗഹൃദം, കീഴടങ്ങൽ എന്നിവയാണ് അവിടെ ഊന്നൽ നൽകിയത്. പിന്നെ 12 54 മുതൽ 64 വരെ ഉള്ള തെളിവുകൾ നൽകി ഭാഗവതത്തിൽ നിന്നൊക്കെ. അപ്പോ അതില് എന്താ പറഞ്ഞിരിക്കുന്നത്? ഭക്തി സേവനത്തിന്റെ ഏറ്റവും ശക്തമായിട്ടുള്ള രൂപങ്ങള് പറഞ്ഞു തന്നു. ഉത്സവങ്ങളും ഭക്തി സാന്ദ്രതയുടെ ഏറ്റവും ശക്തമായ 5 രൂപങ്ങള് പഞ്ചാംഗ ഭക്തി പറഞ്ഞു അതില്. പിന്നെ 13 സേവനത്തിന്റെ ഏറ്റവും സാധ്യതയുള്ള പ്രാക്ടീസ്, ഭക്തി സേവനത്തിന്റെ 64 ഇനങ്ങളെ കുറിച്ച് ചർച്ച പൂർത്തിയാക്കി. പിന്നെ വിശദീകരിച്ചു ഭക്തി സാന്ദ്രതയുടെ ഏറ്റവും ശക്തമായ 5 രൂപങ്ങൾ. അത് ഏതൊക്കെയാണ്? പഞ്ചാംഗ ഭക്തി, മധുരാവാസം, വിഗ്രഹപൂജ, ഭാഗവത പാരായണം, ഭക്തസേവനം, ജപം. അതാണ് ചാപ്റ്റർ 14 നമ്മൾ ഇനി കാണുന്നത്. അപ്പൊ 13 കുറച്ച് ഓടിച്ച് നമ്മൾ പോയി. അതിലുള്ള പോയിന്റ്സ് നമുക്കൊന്ന് നോക്കാം. വീട്ടില് കൃഷ്ണ വിഗ്രഹം വെച്ച് നമ്മൾ സകുടുംബം പൂജിക്കേണ്ടതാണ് എന്ന് പറഞ്ഞു. പിന്നെ ശ്രീമദ് ഭാഗവതം മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ്, എന്തൊക്കെ ത്യജിക്കണം എന്ന് പറഞ്ഞു. ഭൗതിക സുഖങ്ങള്, കർമ്മഫലം, സായുജ്യം, ഇതൊക്കെ വലിച്ചെറിയണം. എന്നാലേ നമുക്ക് ഭാഗവതം മനസ്സിലാവുള്ളൂ. ഒരു യഥാർത്ഥ ഭക്തനെ കണ്ടുമുട്ടുമ്പോൾ നമ്മൾ എന്താ ചെയ്യണ്ടേ? കൃഷ്ണനെ കുറിച്ച് അറിയാൻ ഔത്സുക്യം കാണിക്കണം. സദാ ഭഗവത് നാമം ജപിക്കുന്ന ശ്രീ നാരദ മഹർഷി അല്ലെ, കീർത്തനങ്ങളൊക്കെ ചൊല്ലും വീണക്കമ്പി മീട്ടിയിട്ട്. ആ വീണക്കമ്പിയുടെ കമ്പനുണ്ടല്ലോ, അത് പുണ്യാത്മാക്കൾക്ക് ശ്രവിക്കാൻ സാധിക്കും ഇന്നും എന്നാണ്. മധുരയിലോ വൃന്ദാവനത്തിലോ ചെല്ലുന്ന ആ പ്രവേശിക്കുന്ന നിമിഷം തന്നെ നമ്മളില് അതീന്ദ്രിയ ഭാവങ്ങൾ ഉണരാൻ തുടങ്ങും എന്നാണ്. നമ്മള് എന്ന് വെച്ചാൽ ഒരു ഭക്തനില്. അപ്പൊ കൃഷ്ണനെ കുറിച്ച് കേട്ട നിമിഷം തന്നെ വില്ലുമംഗലം ഠാക്കൂര് എല്ലാ ഭൗതികതയും വെടിഞ്ഞു അല്ലെ, കാമുകിയെ വെടിഞ്ഞു, എല്ലാം വെടിഞ്ഞ് വൃന്ദാവനം മധുരയിലേക്കൊക്കെ പോയി. അപ്പൊ കൃഷ്ണഭക്തി വികസിച്ചിട്ടുള്ള ആള്
മറ്റ് ധർമ്മങ്ങളൊന്നും ആചരിക്കേണ്ടതില്ല. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനം ചെയ്യുക മാത്രം ആണ് വേണ്ടത്. നമ്മള് ഭക്തി, ജ്ഞാന, വൈരാഗ്യങ്ങള് ഇതൊക്കെ നമുക്ക് ഉണ്ടാവണം. പിന്നെ 4 യമനിയമങ്ങൾ പാലിക്കണം. ജപം ചെയ്യണം കൃത്യമായിട്ട്. അതൊക്കെ നമ്മൾ തുടർന്നാൽ മതി, നമുക്ക് ഭക്തിയിൽ പുരോഗമിക്കാൻ സാധിക്കും. 14 എന്താ പറയണേ? ഭക്തിപരമായ യോഗ്യതകളാണ്. സാധനയുമായി മറ്റ് സമ്പ്രദായങ്ങളുടെ ബന്ധം, അല്ലെങ്കിൽ അവ 64 ഇനങ്ങളുടെ ഭാഗമാണ്. സാധന ഭക്തിയുമായുള്ള അവരുടെ ബന്ധം എന്താണ്? ഭക്തി സേവനത്തിലേക്ക് ഉയർത്തപ്പെടുന്നതിന് ജ്ഞാനവും ത്യാഗവും അവശ്യ ഘടകങ്ങളാണെന്ന് പണ്ഡിതന്മാര് പറയുന്നുണ്ട്. കൃഷ്ണാവബോധത്തിൽ ഒരു തുടക്കം കിട്ടാൻ അത് സഹായകമായേക്കാം. ആത്യന്തികമായിട്ട് പിന്നെ അവയും വേണ്ട, അല്ലെ? കൃഷ്ണാവബോധം ഉണ്ടായാൽ പിന്നെ വേറെ ഒന്നും വേണ്ട. അപ്പോ ഭക്തിയുത സേവനം മനോഭാവത്തെയും സേവനത്തിനുള്ള ആഗ്രഹത്തെയും അല്ലാതെ മറ്റൊന്നിനെയും ആശ്രയിച്ചല്ല നിലനിൽക്കുന്നത്. അപ്പൊ നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്തായിരിക്കണം? ഭഗവാനാണ്, അല്ലെ, എൻ്റെ ലക്ഷ്യം എന്നുള്ള ആ മനോഭാവം ഉണ്ടായിരിക്കണം. പിന്നെ ഭഗവാനായിക്കൊണ്ട് സേവനം ചെയ്യാനുള്ള ഉത്സുകത, ആഗ്രഹം ഉണ്ടായിരിക്കണം. വേറെ ഒന്നും ഭക്തിയിൽ പുരോഗമിക്കാൻ വേണ്ടതായിട്ടില്ല. അന്യാഭിലാഷിതാശൂന്യം, ആ ശ്ലോകം നമ്മൾ പഠിച്ചു, അല്ലെ? അതിൽ പറഞ്ഞിരിക്കുന്ന പോലെ യഥാർത്ഥത്തിൽ കൃഷ്ണാവബോധം ഭക്തിയുത സേവനം തന്നെയാണ്. അത് മാത്രമാണ് ഭക്തിയുത സേവനത്തിന്റെ പുരോഗതിക്കുള്ള മാർഗം. ഭക്തിയുത സേവനം എന്ന് പറഞ്ഞത് സ്വയമായിട്ട് നമ്മളില് അങ്കുരിച്ച് ഉണ്ടാവേണ്ടതാണ്. കാര്യവും കാരണവും എല്ലാം അതാണ്. ഇപ്പൊ ഭഗവാനും അതെ, അല്ലെ? കാര്യവും കാരണവും ഒന്ന് തന്നെയാണ്. പരമാത്മാവ് ഭഗവാനാണ്. അപ്പോ സ്വയംഭൂവായിട്ടുള്ള ആ ഭഗവാനെ സമീപിക്കാൻ സ്വയംഭൂവായിട്ടുള്ള ഭക്തിയുത സേവനം തന്നെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അതിന് നമുക്ക് ആഗ്രഹം ഉണ്ടാവണം, ആത്മാർത്ഥ പരിശ്രമം ഉണ്ടാവണം. അപ്പൊ നമുക്ക് ഭഗവാനെ കിട്ടും. അപ്പൊ ഭഗവാൻ തന്നെ ഇത് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. ഭക്തി സേവനത്തിലൂടെ മാത്രമേ എന്നെ മനസ്സിലാക്കാനാവൂ എന്നാണ് അർജുനനോട്. നീ എൻ്റെ ഭക്തനായതുകൊണ്ട് ഈ രഹസ്യങ്ങൾ ഞാൻ നിനക്ക് പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ടാണ് എല്ലാ ജ്ഞാനവും ഭഗവാൻ വെളിപ്പെടുത്തി കൊടുക്കുന്നത്. ഇപ്പോ ഭൗതികതയിലാണെന്നുണ്ടെങ്കിലും ഇവിടെ വ്യവഹരിക്കുമ്പോഴും ഭക്തൻ എന്താ വിചാരിക്കുക? എല്ലാം ഭഗവാന്റേതാണെന്ന് അറിഞ്ഞിട്ടാണ് ജീവിക്കുന്നത്. അങ്ങനെയാണ് ഓരോരുത്തരും ചെയ്യേണ്ടത്. ഭാഗവതത്തിലെ ശ്രീകൃഷ്ണൻ ഉദ്ധവരോട് പറയുന്നുണ്ട്, എന്റെ സേവനം ഗൗരവമായി എടുക്കുന്നവർക്ക് ദാർശനിക അഭ്യൂഹങ്ങളും കൃത്രിമമായ ത്യാഗവും ഒരു തരത്തിലും ഗുണം ചെയ്യില്ല. എന്റെ ഭക്തനായി തീരുന്നതോടെ ഭൗതിക സുഖങ്ങളുടെ ത്യാഗം കൊണ്ടുണ്ടാകുന്ന ഫലം താനെ കൈവന്നുകൊള്ളും. പരമസത്യം അത് എന്തെന്നറിയാൻ വേണ്ട ജ്ഞാനവും അതോടെ സംജാതമാകും. ഭക്തിയുത സേവനത്തിന്റെ പരീക്ഷണം അതാണ്. ഭക്തൻ ഒരിക്കലും ഇരുട്ടിൽ തപ്പേണ്ടി വരില്ല. കാരണം അവന്റെ ഉള്ളിൽ ഭഗവാൻ തന്നെ പ്രകാശം പരത്തും. നമ്മൾ ഭഗവാനെ അറിയണം എന്ന് ആഗ്രഹിച്ചാൽ മതി. അതിനുള്ള എല്ലാ വഴികളും ഭഗവാൻ നമുക്ക് നൽകും. മാത്രല്ല, നമ്മുടെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് ഭഗവാൻ തന്നെ ആ ജ്ഞാനപ്രകാശം നമുക്ക് വെളിപ്പെടുത്തി തരും എന്നാണ്. അങ്ങനെ ഭഗവാനെ കുറിച്ച് അറിയണം, അല്ലെങ്കിൽ ഭാഗവതം നമുക്ക് പഠിക്കണം എന്നൊക്കെ ആഗ്രഹം വന്നാൽ തന്നെ അതിനുള്ള വഴികളൊക്കെ തെളിഞ്ഞു വരും. മാത്രല്ല, ആ ശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുമ്പോൾ തന്നെ നമുക്ക് ഗ്രഹിക്കാനും സാധിക്കും എന്നാണ്. അപ്പോ ഭഗവാൻ വീണ്ടും പറയാണ്, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മങ്ങളിൽ നിന്നും തപോ അനുഷ്ഠാനങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന ലാഭവും അതുപോലെ ത്യാഗം, യോഗസാധനകൾ, ദാനധർമ്മങ്ങൾ ഇവയെ കൊണ്ടുള്ള നേട്ടങ്ങളും എൻ്റെ ഭക്തന്മാർക്ക്, എന്നെ സ്നേഹപൂർവം സേവിക്കുന്നവർക്ക് സ്വയം വന്നു ചേർന്നുകൊള്ളും. അപ്പൊ നമുക്ക് ആദ്യം എന്താ വേണ്ടേ? കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനം ചെയ്താൽ മതി. ബാക്കി ക്വാളിറ്റീസ് ഒക്കെ നമുക്ക് സ്വയമേവ വന്നു ചേരുന്നതാണ് എന്ന്. അപ്പോ എല്ലാം അവർക്ക് എന്താണോ വേണ്ടത് അതൊക്കെയും അവരുടെ അധീനത്തില് വന്നു ചേരുക തന്നെ ചെയ്യും. യോഗക്ഷേമം വഹാമ്യഹം എന്ന് പറഞ്ഞ ശ്ലോകം ഉണ്ട്, നമ്മൾ കണ്ടു, അല്ലെ? അപ്പൊ ഉപരിലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടുക എന്ന പോലെ ഭൗതിക ലാഭമോ അല്ലെങ്കിൽ വൈകുണ്ഠ ലോകം പ്രാപിക്കുക എന്നതുപോലെയുള്ള ആത്മീയ ലാഭമോ ആഗ്രഹിക്കുന്ന ഭക്തന് എല്ലാം എന്താണോ ഭക്തൻ ആഗ്രഹിച്ചത് അതെല്ലാ ആഗ്രഹങ്ങളും കൈവന്ന് കിട്ടും, ലഭ്യമാക്കി തരും ഭഗവാൻ എന്നാണ്. അപ്പൊ കൃഷ്ണാവബോധം വളർത്തിക്കൊണ്ടുവരുന്ന ഭക്തന് തുടർന്നും ഭൗതിക സുഖാനുഭവങ്ങളോട് ആസക്തി ഉണ്ട് എന്നുണ്ടെങ്കിൽ
ഉത്തമനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ചിട്ട് ചിട്ടയായിട്ട് ഭക്തിയുത സേവനം അനുഷ്ഠിക്കണം. അങ്ങനെ ആ പ്രവണതയിൽ നിന്ന് അയാൾക്ക് മുക്തനാവാൻ സാധിക്കും. ഭൗതികതയിലേക്ക് തന്നെ നമ്മൾ ആകൃഷ്ടരായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നൊക്കെ നമ്മൾ മാറ്റങ്ങൾ വരുത്താനാണ് അല്ലെ ഒരു ഗുരു ദീക്ഷയൊക്കെ എടുക്കുന്നത്. അങ്ങനെ ദീക്ഷ കിട്ടുമ്പോ ആ ഗുരുവിന്റെ നിർദ്ദേശാനുസരണം നമ്മൾ പ്രവർത്തിക്കുമ്പോ അല്ലെ തപശ്ചര്യയോടെ അല്ലെ ചിട്ടകള് അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്തു വരികയാണെങ്കിൽ ഭക്തിയിൽ നമ്മൾ പുരോഗമിക്കും. ഭൗതികതയോടുള്ള ആസക്തി കുറയും. അപ്പോൾ ഭൗതികമായിട്ടുള്ള സുഖാനുഭൂതിക്ക് വേണ്ടിയിട്ടുള്ള ആ ആസക്തി അത് ഒരിക്കലും അംഗീകരിക്കത്തക്കതല്ല എന്നാണ്. അപ്പോൾ കൃഷ്ണനുമായി ബന്ധപ്പെട്ട എല്ലാ സുഖങ്ങളും കൈക്കൊള്ളണം. അല്ലാതെ ഇപ്പോ ഉദാഹരണത്തിന് എല്ലാം ത്യജിക്കാനല്ല പറയുന്നത്. നല്ല നല്ല രുചികരമായിട്ടുള്ള വസ്തുക്കള് നാവിന് തൃപ്തിക്ക് വേണ്ടിയിട്ട് വേണം അല്ലെ. അപ്പോ കൃഷ്ണന്റെ തൃപ്തിക്കായിട്ട് നല്ല രുചികരമായിട്ട് ഉണ്ടാക്കി ഭഗവാന് സമർപ്പിക്കുക. അതൊരു ത്യാഗാണ് അല്ലെ. സമർപ്പണം ത്യാഗം തന്നെയാണ്. അങ്ങനെ ആ രുചികരമായിട്ടുള്ള ഭക്ഷണ സാധനങ്ങള് ഭഗവാന് സമർപ്പിക്കുന്നതിന് മുമ്പൊന്നും അത് കഴിക്കരുത്. സമർപ്പിച്ചതിന് ശേഷം അത് പ്രസാദമായിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ കൃഷ്ണന് സമർപ്പിക്കാത്തതൊക്കെ നമ്മൾ നിരാകരിക്കണം അല്ലെ. പുറമേ നിന്നൊക്കെ ആഹാരം കഴിക്കണത് മാക്സിമം നമ്മൾ ഒഴിവാക്കണം. അങ്ങനെയുള്ള ആ വ്രതത്തിനെയാണ് പരിത്യാഗം എന്ന് പറയണത്. അതൊരു വ്രതചര്യ ആണ് അല്ലെ. അപ്പൊ ഈ പരിത്യാഗത്തിലൂടെ എന്താ ഉണ്ടാവുക? ഇന്ദ്രിയങ്ങളുടെ ആവശ്യങ്ങളെ ഒക്കെ തൃപ്തിപ്പെടുത്താൻ സാധിക്കും. പിന്നെ ഇന്ദ്രിയങ്ങൾ വല്ലാണ്ടൊന്നും ആഗ്രഹങ്ങൾക്ക് പോവില്ല അല്ലെ. ഒക്കെ ഒരു നിയന്ത്രണം. എല്ലാ സെൻസസിനെയും നമ്മൾ റെഗുലേറ്റ് ചെയ്യാൻ പഠിക്കണം എന്നാണ്. ഭഗവത് സേവനത്തിന് ഉതകുന്ന യാതൊന്നും ഉപേക്ഷിച്ച് കളയരുത് എന്നാണ് ശ്രീല രൂപ ഗോസ്വാമി പറയുന്നത്. ഭക്തിയുത സേവനത്തിന്റെ ഒരു സീക്രട്ട് അത് തന്നെയാണ്. ഭഗവത് സേവനത്തിനുള്ള ഒരു കാര്യവും നമ്മൾ ഉപേക്ഷിക്കരുത്, എല്ലാം ചെയ്യണം. കൃഷ്ണാവബോധവും ഭക്തിയുത സേവനവും വളർത്താൻ ഉതകുന്ന എന്തും സ്വീകരിക്കണം. ഇപ്പൊ നമ്മളിപ്പോ പുതിയ യുഗത്തിലാണ് ജീവിക്കണത് അല്ലെ. ഇപ്പൊ നമുക്ക് ഇവിടെ ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ വേണം, മൊബൈൽ ഫോൺ വേണം, എല്ലാം വേണം ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും. പല പല ഗാഡ്ജറ്റ്സ് ഉണ്ട് അല്ലെ. അതെല്ലാം നമ്മളിപ്പോ ഉപയോഗിച്ച് അത് ശീലായി, അതില്ലാതെ വയ്യ എന്നായി. അപ്പൊ ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കാം. പക്ഷെ അതെല്ലാം ഭഗവാന്റെ സേവനത്തിനായിക്കൊണ്ട് അല്ലെ, ഭക്തിയുത സേവനത്തിന് വേണ്ടി അത് ഉപയോഗിക്കാം. പ്രഭുപാദൊക്കെ എങ്ങനെയായിരുന്നു? അന്ന് കാലത്ത് ടൈപ്പ് റൈറ്റർ, ഡിക്റ്റേറ്റിംഗ് മെഷീൻ, ടേപ്പ് റെക്കോർഡർ, മൈക്രോഫോൺ അങ്ങനെയൊക്കെ ആയിരുന്നു. ആ യന്ത്രങ്ങളും എല്ലാം തന്നെ പ്രഭുപാദ് ഭഗവത് സേവനത്തിനാണ് വിനിയോഗിച്ചിരുന്നത്. അതല്ലാതെ ഇപ്പോ ഇന്റർനെറ്റ് സർഫിംഗ് ഒക്കെ മണിക്കൂറുകൾ അല്ലെ, റീൽസ്, ഷോർട്സ്, എന്തൊക്കെ ഇൻസ്റ്റാഗ്രാം എന്നൊക്കെ, അതിലൊക്കെ ഒരുപാട് നമ്മൾക്ക് വേസ്റ്റ് ആക്കാം അല്ലെ നമ്മുടെ സമയം, നല്ല വില പിടിച്ച സമയം. അപ്പോൾ അതൊക്കെ നമ്മൾ ഭക്തിയുത സേവനത്തിനായിട്ട് ആ സമയം വിനിയോഗിക്കണം. മോഡേൺ ആയിട്ടുള്ള എല്ലാം നമുക്ക് ഉപയോഗിക്കാം അല്ലെ, പക്ഷെ അതെല്ലാം ഭക്തിയുത സേവനത്തിന് വേണം. കൃഷ്ണന്റെ പ്രത്യക്ഷ ആവിർഭാവമായിട്ടുള്ള ആത്മീയ ആചാര്യൻ കൃഷ്ണന്റെ പേരിൽ ഭക്തന് വേണ്ട രീതിയിൽ നിർദ്ദേശങ്ങൾ നൽകിക്കൊള്ളും. അതിനാണ് എല്ലാ ഗ്രന്ഥങ്ങളിലും എല്ലാ ശാസ്ത്രങ്ങളിലും പറയണത് എല്ലാവർക്കും ഒരു ആത്മീയ ആചാര്യൻ വേണം, ഒരു ഗുരു ഉണ്ടായിരിക്കണം അല്ലെ. ഗുരുവാണ് അല്ലെ ഭഗവാനിലേക്ക് നമ്മളെ കണക്ട് ചെയ്തു തരുന്ന ആ കണ്ണി. അപ്പൊ ആ ഗുരു ഭഗവാന്റെ തന്നെ പ്രതിനിധിയാണ്. ധനസഞ്ചയം കൊണ്ടോ അനുയായികളുടെ ആധിക്യത്താലോ ആത്മീയ ആചാര്യൻ ഒരിക്കലും അഹങ്കരിക്കരുത്. ചിലവര് അങ്ങനെ അഹങ്കാരം വരും അല്ലേ. ഞാന് സ്വന്തം ഉത്സാഹത്തിൽ ആചാര്യനായി തീരുക, ഞാനാണ് ആചാര്യൻ എന്ന് മേനി നടിച്ച് നടക്കുക അല്ലെ. അപ്പൊ അവരൊന്നും ഒന്നാങ്കിട ആചാര്യന്മാരൊന്നും അല്ല. അപ്പോ ഈ ഭക്തി സേവനത്തിന് അതൊന്നും, അങ്ങനെയുള്ള നാട്യങ്ങളൊന്നും ഉപകരിക്കില്ല. ശിഷ്യ പരമ്പര ആ തത്വങ്ങളിൽ ഉറച്ചു നിന്നിട്ട് വേണം നമ്മൾ എല്ലാ പ്രവൃത്തിയും ചെയ്യേണ്ടത്. കൃഷ്ണാവബോധമുള്ള ആള് സ്വാഭാവികമായും പവിത്രീകരിക്കപ്പെട്ട ആളാണ്. എല്ലാ ദൈവികതയും അയാളിൽ വന്നു ചേർന്നിട്ടുണ്ടാവും. ഇപ്പോ ചിന്തയിലോ പ്രവൃത്തിയിലോ മറ്റൊരു തരത്തിലുമുള്ള പവിത്രീകരണ കർമ്മങ്ങൾ പിന്നെ അയാൾക്ക് ആവശ്യമില്ല. കൃഷ്ണാവബോധത്തിലേക്ക് ഉയർത്തപ്പെടുത്തിയിരിക്കുന്നതിനാല് അയാളില് എല്ലാ സദ്ഗുണങ്ങളും അയാൾ നേടിക്കഴിഞ്ഞു എന്നാണ്. ഭക്തൻ എങ്ങനെയാ ഉണ്ടാവുക? പണ്ടൊക്കെ ചിലവര് നോണൊക്കെ കഴിച്ചിരുന്നവരുണ്ടാവും
അല്ലെ? അതുപോലെ ചായ, ഉള്ളികള് ഒക്കെ ഉപയോഗിച്ചിരുന്നവരുണ്ടാവും. പക്ഷേ ഭക്തിയിലേക്ക് വരുമ്പോ നമുക്ക് സ്വാഭാവികമായിട്ടും അതിനോടൊക്കെ തന്നെ താല്പര്യക്കുറവുണ്ടായിക്കോളും എന്നാണ്. ഇപ്പൊ പരപ്രേരണ കൂടാതെ തന്നെ സസ്യാഹാരിയാവും. അപ്പൊ അതുകൊണ്ട് പ്രത്യേകമായിട്ടൊരു പവിത്രീകരണം ഒന്നും പിന്നെ ആവശ്യം വരില്ല. ഭക്തൻ കൃഷ്ണാവബോധത്തിൽ വിശേഷിച്ച് പരിശീലനം തേടണ്ട എന്നുള്ളതിന് പല പല ഉദാഹരണങ്ങളും ഉണ്ട്. ദേവന്മാരുടെ എല്ലാ സദ്ഗുണങ്ങളും അയാളില് തന്നെ വന്നു ചേരും എന്നാണ്. അപ്പോ ഭക്തനായി തീരാനോ ഈ യോഗ്യതകള് അപര്യാപ്താണ്. ഒരാളിപ്പോ ചിലപ്പോ സസ്യാഹാരി ആവാൻ ശ്രമിക്കും, അഹിംസ പാലിക്കാൻ ശ്രമിക്കും, അല്ലെ? അയാൾക്ക് പല യോഗ്യതകള്, നല്ല കാര്യം തന്നെ. പക്ഷെ ഇതൊന്നും ഒരു ഭക്തനായി തീരാനുള്ള പര്യാപ്തമായ യോഗ്യതകളായില്ല. സസ്യാഹാരിയോ അഹിംസാവാദിയോ ഭക്തനായി കൊള്ളണമെന്നില്ല. എന്നാലോ അതേസമയം ഒരു ഭക്തൻ ഒരേ സമയം തന്നെ സ്വയം സസ്യാഹാരിയുമാണ് അഹിംസാവാദിയുമായിരിക്കും. ഇപ്പൊ സസ്യാഹാരിത്വമോ അഹിംസയോ ഭക്തിക്ക് നിദാനമല്ല എന്നിവിടെ നിഗമനത്തിലെത്താം. നാരദമുനിയുടെ ഉപദേശം കേട്ടിട്ട് ഒരു നായാട്ടുകാരൻ ഉത്തമ ഭക്തനായി മാറിയ കഥ സ്കന്ദപുരാണത്തിലുണ്ട്. ആർക്കറിയാ ആ നായാട്ടുകാരന്റെ പേര്? അറിയാമോ? മൃഗാരി. ആ, ഹരിബോൾ, മൃഗാരി അല്ലെ? മൃഗങ്ങളെയൊക്കെ പകുതി കൊന്നിട്ട് അതുകൾ ഇങ്ങനെ ജീവന് വേണ്ടി പെടയണത് ഇങ്ങനെ നോക്കി രസിച്ചോണ്ടിരിക്കും. എന്നിട്ടേ പിന്നെ അതിനെ കൊല്ലുള്ളൂ. അത്രയും ക്രൂവലായിരുന്നു അല്ലെ? അങ്ങനെ ഉത്തമ ഭക്തനായി തീർന്നപ്പോഴോ ഒരു എറുമ്പിനെ പോലും കൊല്ലാൻ അയാള് തയ്യാറായില്ല. അപ്പൊ ഭക്തി സേവനം മൂലമുണ്ടായിട്ടുള്ള ഈ മാറ്റം കണ്ടിട്ട് നാരദമുനിയുടെ സുഹൃത്തായ പർവ്വതമുനി പറയാണ്, പ്രിയപ്പെട്ട നായാട്ടുകാരാ, എറുമ്പിനെ പോലും കൊല്ലാൻ സമ്മതമല്ലാത്ത നിന്റെ ഭാവത്തിൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഭക്തിഭാവം വളർത്തിയെടുക്കുന്ന വ്യക്തികളിൽ സദ്ഗുണങ്ങളെല്ലാം തനിയെ രൂപം കൊണ്ടുകൊള്ളും. ഭക്തനൊരിക്കലും പരദുഃഖത്തിന് ഇടം കൊടുക്കുകയില്ല, അല്ലെ? ആരെയും ദ്രോഹിക്കില്ല ഭക്തൻ. ആർക്കും സങ്കടം ഉണ്ടാവുന്ന ഒരു കാര്യവും ഭക്തൻ ചെയ്യില്ല. അങ്ങനെ മൃഗാരി ഭക്തനായി തീർന്നു, അല്ലെ? നാരദമുനിയുടെ ഉപദേശം കൊണ്ട്. അതാണ് നല്ല ആളുകളായിട്ട് സജ്ജനങ്ങളുമായിട്ട് ചേർന്നാല് നമുക്കും ആ ഗുണമുണ്ടാവും. ഇപ്പോ നമ്മളിപ്പോ ആരോഗ്യമുള്ള ഒരാളുടെ അടുത്തിരുന്നാല് നമുക്ക് ഒരു അസുഖവും വരില്ല, അല്ലെ? നേരെ മറിച്ച് ഒരു പനിയൊക്കെ പിടിച്ച ആളുടെ അടുത്തിരുന്നാലോ, അല്ലെ, പനിയൊക്കെ നമുക്ക് പകരും. അതുപോലെ ദുർജനങ്ങളുടെ അടുത്തിരുന്നാല് ഇതൊക്കെ നമ്മളും അതുപോലെ മാറും. നമുക്കറിയാം 9 തരം ഭക്തി സേവനങ്ങള്, നവധാ ഭക്തി മാർഗങ്ങള് നമുക്കറിയാം. അപ്പോ അതിലെ ഏതെങ്കിലും ഒരു മാർഗം സ്വീകരിച്ചിട്ട് പോലും സമ്പൂർണത കൈവരിച്ചതിന് പല ഉദാഹരണങ്ങള് നമുക്കറിയാം, അല്ലെ? അപ്പോ എന്താണ്, ശ്രവണം കൊണ്ട് പരീക്ഷിത്ത്, അതുപോലെ കീർത്തനം കൊണ്ട് എന്താ പറയാ ശുഗദേവൻ, പിന്നെ ഭഗവത് സ്മരണ കൊണ്ട് പ്രഹ്ലാദൻ, അതുപോലെ ലക്ഷ്മി ദേവി എന്താണ് പാദസേവനം, പൃഥു മഹാരാജാവ് അർച്ചനം, അക്രൂരൻ വന്ദനം കൊണ്ട്, ഹനുമാൻ ദാസ്യം കൊണ്ടിട്ട്, അതുപോലെ അർജുനൻ സഖ്യം കൊണ്ട്, പിന്നെ ബലി മഹാരാജ ആത്മനിവേദനം. അതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കണം. അപ്പൊ ഇവിടെ എന്താ പറയണേ? വർണ്ണാശ്രമ ധർമ്മങ്ങളൊന്നും ഒരു ഭക്തനെ ബാധിക്കുന്നില്ല, അല്ലെ? ഭക്തിയുടെ ഒരു ഇനമല്ല. തെളിവെന്താണ്? ഭക്തി എന്നാൽ അന്യാഭിലാഷിത ശൂന്യം, അതായത് വ്യക്തിപരമായ ആഗ്രഹങ്ങളിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ്. കാരണം അത് ഒരാളുടെ ആഗ്രഹങ്ങൾ തൃപ്തിപ്പെടുത്തുന്നതിനുള്ള ഒരു സംവിധാനമാണ് വർണ്ണാശ്രമം എന്ന് പറയുന്നത്, അല്ലെ? ഒരു വ്യക്തിയുടെ. ഇപ്പൊ ചൈതന്യ മഹാപ്രഭു രാമാനന്ദരായോട് പറയണത് എന്താണ് പറയണത്? കൃഷ്ണബോധമില്ലാത്ത ഒരാൾക്ക് ശുപാർശ ചെയ്യുന്നതാണ്. മനസ്സിലായി? അറിവും ത്യജിക്കലും, അതായത് അറിവും വേണം, എന്നിട്ട് വേണ്ടാത്തതിനെ, ഭൗതികതയൊക്കെ ഡിറ്റാച്ച്ഡ് ആവണം, അല്ലെ? ഭൗതികതയിൽ നിന്നൊക്കെ വിരക്തി ഉണ്ടാവണം. അതോടൊപ്പം ഭഗവാനിലേക്ക് ആസക്തിയും ഉണ്ടാവണം. എന്നാലാണ് ഭക്തി വർദ്ധിക്കണത്. ശ്രദ്ധ വ്യതിചലിപ്പിക്കുന്നതിൽ നിന്നും ഇന്ദ്രിയ വസ്തുക്കളിലേക്ക് സ്വതന്ത്രമാകുമെങ്കിലും കൃഷ്ണനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കില്ല. ഹൃദയത്തെ കഠിനമാക്കാൻ പോലും സാധിക്കും. ഭക്തി എന്നാൽ മൃദുവായ ഹൃദയം,
എന്നാണ്. ഹൃദയത്തെ കഠിനമാക്കാതെ എങ്ങനെ വേർപിരിയൽ പരിശീലിക്കാം? ത്യാഗമൊക്കെ ചെയ്യണമെങ്കിൽ ഹൃദയം കഠിനമാക്കണം അത്രേ. അപ്പൊ ഇതൊന്നുമില്ലാതെ യുക്തവൈരാഗ്യം, ഭഗവാന്റെ സേവനം സ്വീകരിക്കുക. ഇവിടുന്നാണ് വരുന്നത്. കൃഷ്ണന് വേണ്ടത് നമുക്ക് സ്വതന്ത്രമായി നിർമ്മിക്കാൻ കഴിയില്ല. അതിനാൽ കൃഷ്ണന്റെ പ്രതിനിധികളിൽ നിന്ന് സ്വീകരിക്കുക. കൃഷ്ണന്റെ പ്രതിനിധിയാണ് നമ്മുടെ ഗുരു, അല്ലേ? ഡിഷസ് ടു കൃഷ്ണ. അപ്പൊ ത്യാഗം, നല്ല നല്ല ഡിഷസ്, സ്വാദിഷ്ടമായ വിഭവങ്ങളൊക്കെ ഉപേക്ഷിക്കേണ്ടതില്ല. ഭഗവാനായിക്കൊണ്ട് സമർപ്പിച്ച മാത്രം മതി. കൃഷ്ണന് സമർപ്പിക്കുന്നതിലൂടെ ശുദ്ധീകരണം ലഭിക്കുന്നു. ബന്ധമില്ലാതെ സ്വീകരിക്കുന്നു. കൃഷ്ണനുമായി ബന്ധപ്പെട്ടതിനാൽ സ്വീകരിക്കുന്നു. കൃഷ്ണനുമായിട്ട് ബന്ധപ്പെടാന കാര്യങ്ങളൊക്കെ നമ്മൾ സ്വീകരിക്കണം. ബന്ധമില്ലാത്തതൊക്കെ നമ്മൾ നിരാകരിക്കണം. ഭഗവാന്റെ സേവനം സ്വീകരിക്കുന്നു. നോട്ട് ഫോർ പേഴ്സണൽ സെൻസ് ഗ്രാറ്റ്. നമ്മുടെ സ്വന്തം ഇന്ദ്രിയ സന്ദർപ്പണത്തിനായിട്ടല്ല, ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ തൃപ്തമാവാനായിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യുക. കൃഷ്ണന്റെ സേവനത്തിനായി ഉപയോഗിക്കാവുന്ന കാര്യങ്ങളുടെ കൃത്രിമ പരിത്യാഗം അത് വേണ്ട. അത് ഭക്തിക്ക് ദോഷം ചെയ്യും. നമുക്ക് മൈക്രോഫോണുകൾ, വിമാനങ്ങൾ തുടങ്ങിയവ ഉപയോഗിക്കാം. കാരണം കൃഷ്ണന്റെ കാര്യങ്ങൾ അവന്റെ സേവനത്തിൽ, ഭഗവാന്റെ സേവനത്തിൽ ഉപയോഗിക്കണം. എല്ലാം പുതിയ മോഡേൺ ആയിട്ടുള്ള ടെക്നോളജിയും നമുക്ക് ഭഗവാന്റെ സേവനത്തിനായിക്കൊണ്ട് ഉപയോഗിക്കാം. ഇനിയിപ്പോ ഈ 9 പറഞ്ഞു നമ്മള്. നവധാ ഭക്തി പറഞ്ഞു. ഈ 9 പ്രാവർത്തികമാക്കിയ ഒരാളുണ്ട് ഭാഗവതത്തിൽ. നമ്മൾ ആ കഥ മനസ്സിലാക്കിയിട്ടുണ്ട്. ആരാണത്? അംബരീഷ് മഹാരാജാവ്. അംബരീഷ് മഹാരാജാവ് അല്ലേ? അപ്പൊ ഭഗവാനെ ഭജിക്കാൻ മോഹം ഉണ്ടായാല് അതിന് വേണ്ട സാഹചര്യം ഭഗവാൻ തന്നെ ഒരുക്കി കൊടുക്കും. അതല്ലാതെ അദ്ദേഹം വെറുതെ ഇരിക്കുന്ന ആളൊന്നും അല്ല, അല്ലേ? അംബരീഷോ മഹാഭാഗ സപ്തദ്വീപപതി മഹീം. സപ്തദ്വീപങ്ങൾ എന്ന് പറഞ്ഞാല് ഈ ഭൂലോകം മുഴുവൻ ഭരിക്കണ ജോലിയുണ്ട്, അല്ലേ? അദ്ദേഹം ഭജിക്കണു, ഒപ്പം ഭരിക്കണു. അങ്ങനെയായിരുന്നു. ഭരണവും ഭജനവും ഒപ്പമായിരുന്നു, അല്ലേ? ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുക. ഒരു കർമ്മയോഗിയായിരുന്നു അദ്ദേഹം. ഒന്നും തൻ്റെതാണെന്ന് ഭാവമില്ല. എല്ലാം ഭഗവാന്റേതാണ്. ഈ സപ്തദ്വീപങ്ങളുടെ അധിപതിയാണെങ്കിലും എല്ലാം ഭഗവാന്റേതാണ്. നോക്കി നടത്താനുള്ള ആ കാര്യം മാത്രമേ എന്നിൽ വന്നു ചേർന്നിരിക്കുന്നു എന്നുള്ള ആ വിചാരത്തോടു കൂടിയാണ്, എല്ലാം ഭഗവാന്റേത് എന്ന് കരുതിയാണ് അദ്ദേഹത്തിന്റെ പ്രവൃത്തി മുഴുവനും. സവൈ മനകൃഷ്ണപദാരവിന്ദയോ വജാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനെ. അപ്പൊ സവൈ മനകൃഷ്ണപദാരവിന്ദയോ, അല്ലേ? എല്ലാം എന്ത് ചെയ്യുമ്പോഴും ആ ഭഗവാനില് മനസ്സ് വെച്ചിട്ടാണ് കർമ്മം ചെയ്യുക. അതുപോലെ കൈകൊണ്ട് ചെയ്യുന്നതൊക്കെ ഭഗവാനായിക്കൊണ്ട്, കേൾക്കുന്നതൊക്കെ ഭഗവാന്റെ. അതുപോലെ കരൗ ഹരേർ മന്ദിരമാർജനാദിഷു. ഭഗവാന്റെ ക്ഷേത്രങ്ങള് അടിച്ചുവാരി തുടയ്ക്കാനൊക്കെ രാജാവാണ് ചെയ്യുന്നത്. രാജാവിന് അതിന്റെ ആവശ്യമുണ്ടോ, അല്ലേ? അപ്പൊ രാജാവ് പറയും, അങ്ങനെ ചെയ്തിട്ട് കിട്ടുന്ന പുണ്യം എനിക്ക് കിട്ടിക്കൂടെ? സേവകർക്ക് മാത്രമല്ലല്ലോ ആ പുണ്യം കിട്ടേണ്ടത് എന്നുള്ള ആ രീതിയിലാണ്. ശ്രുതിം ജകാരാച്യുത സത്കഥോദയെ. ഭഗവാന്റെ കഥകൾ കേൾക്കാനാണ് ഇഷ്ടം. അങ്ങനെ ഓരോന്നും മുകുന്ദലിംഗാലയ ദർശനേ ദിശോ. അങ്ങനെ ഭഗവാന്റെ ക്ഷേത്രങ്ങളിൽ പോവുക, പ്രദക്ഷിണം ചെയ്യുക. അങ്ങനെ ഗോപികമാരെ പോലെ മനസ്സ് ഭഗവാനിൽ വെച്ചിട്ട് കർമ്മം ചെയ്യുക, അല്ലെ? ഗോപികമാരൊക്കെ അങ്ങനെയാ. അവര് ശാസ്ത്രമൊന്നും പഠിച്ചവരല്ല. അവര് എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ട്, അല്ലേ? ഗോവിന്ദ ദാമോദര മാധവേദി എന്ന് പറഞ്ഞുകൊണ്ടാണ് അവര് ഓരോ കർമ്മങ്ങള്, പാല്, തൈരൊക്കെ വിൽക്കുക. മാമനുസ്മര യുദ്ധജ. ഭഗവാൻ ഗീതയില് അർജുനനോട് പറഞ്ഞു, എന്നെ സ്മരിച്ചുകൊണ്ട് കർമ്മം ചെയ്യൂ എന്ന്. ഇപ്പൊ ഭഗവാനെ ഭജിക്കാൻ മോഹമുണ്ടായി, അല്ലേ? അങ്ങനെ ഈ ചുമതലകൾക്കൊക്കെ ഇടയില് സഹായത്തിനായിട്ട് സുദർശനം നൽകി, അല്ലേ ഭഗവാൻ? അപ്പോ അദ്ദേഹം ഇതൊക്കെ ഉണ്ടെങ്കിലും അദ്ദേഹം കാട്ടിലേക്ക് പോകാൻ ഒരുങ്ങി. 1 വർഷം ദ്വാദശി വ്രതം നടത്തണം. അപ്പൊ ഒപ്പം ധർമ്മപത്നിയും വന്നു, അല്ലേ? ഇദ്ദേഹം ഭജനം ചെയ്യുമ്പോ ഒരു മാല കെട്ടിക്കൊടുക്കും, ചന്ദനം അരച്ചു കൊടുക്കും, അല്ലേ? അങ്ങനെ രണ്ടുപേരും ഭഗവാനെ സേവിച്ച് ജപിച്ച് 1 വർഷക്കാലം കഴിഞ്ഞു. ഭക്ഷണമൊന്നും ഇല്ല.
അങ്ങനെ പാരണ എന്ന് പറഞ്ഞാൽ എന്താണ്? വ്രതാന്ത ഭോജനം ആണ്. അതിന്റെ സമയം വന്നെത്തി. വ്രതം പൂർണ്ണമാവാൻ എന്തെങ്കിലും ഒന്ന് കഴിക്കുക എന്നാണ്. അപ്പോ സാക്ഷാൽ ദുർവാസാവ് ആ സമയം വരികയാണ്. അപ്പോ കുറെ പരിവാരങ്ങളും ഉണ്ട്. അപ്പൊ സാക്ഷാൽ ദുർവാസ ഭഗവാൻ അഭൂത്, ഭഗവാൻ ദാ വന്നിരിക്കണു എന്നുള്ള ആ നാട്യത്തിലാണ് ആ മഹർഷിയെ കണ്ടിട്ട് ഭഗവാനാണ് വന്നിരിക്കണേ എന്ന് പറഞ്ഞ് സൽക്കരിച്ചു. പാരണയ്ക്ക് സമയമായില്ലോ, കാലും മുഖവും കഴുകി വന്നിട്ട് ഭക്ഷണം കഴിക്കാം എന്ന് മുനിയോട് പറയാണ്. അല്ല, ദീർഘയാത്ര കഴിഞ്ഞു വരിക, സ്നാനം തന്നെ വേണം എന്ന് മുനി പറയാ. അങ്ങനെ സ്നാനത്തിന് പോയി. അവിടെ ധ്യാനത്തിലിരുന്നു, വന്നില്ല. പാരണസമയം കഴിയണു. അവിടെ വന്ന പണ്ഡിതന്മാരോട് ചോദിച്ചു. അപ്പൊ ഇത് ദേശത്തിന് തന്നെ കുഴപ്പാണല്ലോ എന്ന്. അപ്പൊ ലേശം തീർത്ഥം സേവിച്ചോളൂ, അതുകൊണ്ട് തെറ്റില്ല എന്ന് പറഞ്ഞു. തീർത്ഥം സേവിച്ച് കൈ കഴുകാൻ തുടങ്ങിയപ്പോഴേ ദുർവാസ വരുന്നു. അതിഥിയെ പരിഗണിക്കാതെ ഭക്ഷണം കഴിച്ചു എന്ന് തെറ്റിദ്ധരിച്ച് ദേഷ്യപ്പെട്ട് മുടി നിലത്തടിച്ചു. കൃത്യ വന്നു അല്ലെ, അംബരീഷന് നേരെ വന്നു. നചാലപദാൻ നൃപ, ആ ഒരു പാദം പോലും പിന്നാക്കം വെച്ചില്ല. ഒരു ഭയം ഉണ്ടായിരുന്നില്ല അംബരീഷ് രാജാവിന്. ഒട്ടും ഭയപ്പെട്ടില്ല രാജാവ്. കാരണം എന്താ? ഭഗവാനാണ് അല്ലേ കൂടെയുള്ളത്. അപ്പൊ ഈ വരുന്ന കൃത്യയെയും ഭഗവാനായിട്ടാണ് അദ്ദേഹം കാണുന്നത്. അങ്ങനെ ആ സുദർശന ചക്രം വന്നു, കൃത്യയെ വധിച്ചു. പിന്നെ ഇത് കിടന്ന് പ്രസംഗിക്കുന്നു. ഹരേ കൃഷ്ണ. സുസ്മിത മാതാജി മ്യൂട്ട് ചെയ്തു. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ മ്യൂട്ട് ചെയ്യാം മാതാജി. അങ്ങനെ ദുർവാസാവിന്റെ പിന്നാലെ ഓടി അല്ലെ മുനി ഓടി. ദുർവാസ അംബരീഷ് ആരാണ്? മുനി എന്താ പറയാ? സോഹം, ഞാൻ ശരീരമല്ല ആത്മാവാണ് എന്ന് പറഞ്ഞു പഠിച്ചു. അംബരീഷ് ആണെങ്കിലോ ദാസോഹം, ഞാൻ ഭഗവാന്റെ ദാസനാണ് എന്നാണ്. അങ്ങനെ പല സ്ഥലത്തും മുനി പോയി ഒളിച്ചു, വെള്ളത്തിന്റെ അടിയിലും ഇവിടെ എല്ലാടെയും. ഒടുവില് കൈലാസത്തിൽ പോയി. അപ്പൊ ശിവൻ പറഞ്ഞു, ഓ ചക്രം അത് എന്റെ ഡിപ്പാർട്ട്മെന്റ് അല്ല, വിഷമൊക്കെ ആണെങ്കിൽ ഒരു കൈ നോക്കായിരുന്നു എന്ന് പറഞ്ഞു. അത് അങ്ങനെ വിഷ്ണുവിന്റെ അടുത്ത് ചെന്നു. അങ്ങയുടെ ചക്രം ദാ എന്റെ പിന്നാലെ വരുന്നു പറഞ്ഞു. അപ്പൊ ചോദിച്ചു, എന്താ അങ്ങനെ വരാൻ കാരണം? എല്ലാവരുടെ പിന്നാലെ ഒന്നും അങ്ങനെ ചക്രം പോവാറില്ലല്ലോ എന്ന് ഭഗവാൻ ചോദിക്കുകയാണ്. അംബരീഷിന്റെ വ്രതല്ലേ? ഓ സത്സംഗത്തിന് പോയതാണോ? അല്ല, അവിടെ ഭക്ഷണത്തിന് എന്നൊക്കെ പറഞ്ഞു. ആ ചക്രം ഉണ്ടല്ലോ അത് എന്റെ ആയിരുന്നു, പക്ഷെ ഞാൻ അത് അംബരീഷിന് കൊടുത്തു. ഇനി അവിടെ പറയണം, എന്നാലേ അത് കാര്യമുള്ളൂ. അഹം ഭക്തപരാധീന എന്ന് ഭഗവാൻ പറയണത്. അപ്പൊ ഞാൻ ഭക്തന്റെ അടിമയാണ്, ദാസനാണ് ഞാന്. അതുകൊണ്ട് ഇനി എന്നെ കൊണ്ട് അത് സാധ്യല്ല എന്ന് പറയാ. അപ്പൊ തപസ് വിദ്യ ഒക്കെ ഉണ്ട് അല്ലെ മുനിക്ക്, പക്ഷെ വിനയം ഉണ്ടായില്ല. വിനയവും വേണം, അപ്പോഴേ ശാസ്ത്രം കൊണ്ടൊക്കെ അനുഗ്രഹം ഉണ്ടാവുള്ളൂ. തിരിച്ച് അംബരീഷിന്റെ അടുത്ത് തന്നെ വന്നു അല്ലേ. ആ വ്രതം കൊണ്ട് എന്റെ വ്രതം കാരണം ഇനി മുനിക്ക് എന്തെങ്കിലും ദോഷം ഉണ്ടാവുമോ? ദോഷം ഉണ്ടാവരുതേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചിട്ട് അവിടെ നിലവാണ് വിഷ്ണു ഭക്തനായിട്ടുള്ള അംബരീഷ്. അങ്ങോട്ട് ഉപദ്രവിക്കുന്നവർക്ക് പോലും ഉപകാരം ചെയ്യും ഭക്തര് അല്ലെ. അപ്പൊ ആ വിഷ്ണു ഭക്തരുടെ ആ മഹത്വം മനസ്സിലാക്കിയിട്ടുള്ള മുനി അല്ലെ. ചന്ദനമരം പോലെയാണ് വിഷ്ണു ഭക്തര്, വെട്ടുന്നവർക്ക് പോലും സുഗന്ധാണ് അല്ലെ ചന്ദനമരത്തിനെ. അപ്പൊ തന്നെ ഉപദ്രവിക്കുന്നവരെ പോലും അവർക്കും നന്നാവണം എന്നാണ് ആഗ്രഹം, അവർക്ക് ദോഷം വരണം എന്ന് ഒരിക്കലും ആഗ്രഹിക്കില്ല. അങ്ങനെയാണ് വിഷ്ണു ഭക്തര് ഉണ്ടാവേണ്ടത് എന്നാണ്. ഇപ്പൊ മഹാഭക്തന്മാരുടെ കാലടികളെ പിന്തുടരണം നമ്മള് എന്നാണ്. ഇപ്പൊ 9 വിധവും പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരെണ്ണമെങ്കിലും പ്രാവർത്തികമാക്കാം. നമുക്ക് സാധിക്കുമെങ്കിൽ അംബരീഷിനെ പോലെ എല്ലാം ആവാം. അപ്പോ അങ്ങനെയാണ് ആ കലർപ്പറ്റ ഭക്തി അത് വളരുന്നതോടെ ഒരു ദാസിയെ പോലെ മുക്തി ഭക്തന്റെ പുറകെ വരും എന്നാണ്. അപ്പൊ ഇവിടെ എക്സാമ്പിൾസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ ഒന്നും കൂടെ നോക്കിയാൽ മതി. നമ്മളിപ്പോ പറഞ്ഞു തന്നെയാണ് കേട്ടോ. ഹിയറിംഗ്, ശ്രവണം, പരീക്ഷിത്ത് അങ്ങനെയുള്ളത്. അപ്പോ അധ്യായം 15ലേക്ക് കടക്കുമ്പോ രാഗാത്മിക ഭക്തിയെ കുറിച്ചാണ്. ഇവിടെ ആദ്യത്തെ പാരഗ്രാഫില് രാഗാനുഗം എന്ന് കാണുന്നുണ്ടാവും 15ാം അധ്യായത്തില്. പക്ഷെ അത് രാഗാത്മിക എന്നാണ്. രാഗാത്മിക ഭക്തി എന്ന് പറഞ്ഞാല് സ്വതസിദ്ധമായിട്ടുള്ള ഭക്തിക്കാണ് രാഗാത്മിക എന്ന് പറയാ. അതിന്റെ ഉദാഹരണം ആരൊക്കെയാ ഉണ്ടാവുക?
ഇവിടെ നോക്കൂ, ഇവിടെ ഇപ്പൊ ഒരു പിക്ചർ ഇവിടെ കാണുന്നില്ലേ? ഇതിലിപ്പോ എന്താണ്? ഭഗവാൻ ഉണ്ട് അല്ലേ? ഗോപക്കുട്ടിയായിട്ട് ഭഗവാൻ ഉണ്ട്. അപ്പൊ ഭഗവാന്റെ ആ അമ്മ യശോദാമ്മ, നന്ദഗോപര് പിതാവ് അല്ലേ? എത്ര ഭാഗ്യം ചെയ്തവരാണ് അവര് മകനാവണം ഭഗവാൻ എന്ന് ആഗ്രഹിച്ചിട്ട് മകനെ കിട്ടിയതാണോ? അതുകൊണ്ട് മാത്രാണോ കിട്ടിയത്? അവര് പൂർവ്വ ജന്മങ്ങളിലെ ജന്മാന്തരങ്ങളായിട്ട് ആർജിച്ച പുണ്യം കൊണ്ടാണ് അവർക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടിയത് അല്ലേ? ധന്യയായിട്ടുള്ള യശോദാ മാതാവ്. അതുപോലെ മയിലുകള്, പക്ഷികള്, ചെടികൾ, മരങ്ങള് എല്ലാം തന്നെ ആ ഭഗവാനെ കാണാനുള്ള, നേരിട്ട് ഭഗവാന്റെ കൂടെ വ്യവഹരിക്കാനുള്ള അവസരം കിട്ടിയ അവരൊക്കെ രാഗാത്മികരാണ്. അവരൊക്കെ സ്വതസിദ്ധമായിട്ട് പൂർവ്വജന്മങ്ങളിലെ ഭക്തി കൊണ്ടാണ് അവർക്ക് അങ്ങനെ സാധിച്ചത്. വൃന്ദാവനത്തിൽ കൃഷ്ണന്റെ ഉറ്റ സുഹൃത്തുക്കളിലാണ് സ്വാത്മചോദിതമായ ഭക്തിയുത സേവനത്തിന് ഉത്തമ ഉദാഹരണങ്ങൾ കാണുന്നത്. ഇപ്പോ സ്വയം ആത്മപ്രചോദിതമായിട്ട് വരികയാണ് ഭക്തിയുത സേവനത്തിനുള്ള തൃഷ്ണ അവർക്ക്. കൃഷ്ണനുമായിട്ടുള്ള ഈ ബന്ധത്തിന് രാഗാത്മിക എന്നാണ് പറയാ. രാഗാത്മിക ഭക്തിയാണ്. ഇവർക്ക് ഭക്തിയുത സേവനത്തെ കുറിച്ച് ഒന്നും പഠിക്കേണ്ടതില്ല. നമ്മുടെ പോലെ ഇരുന്നിട്ട് പഠിച്ചിട്ട് പ്രാക്ടീസ് ചെയ്യുക, തപശ്ചര്യകൾ അനുഷ്ഠിക്കുക, ഇതൊന്നും അവർക്ക് വേണ്ട. എല്ലാവിധ നിയാമക തത്വങ്ങളിലും ഇവർ സമ്പൂർണരാണ്. ഭഗവത് പ്രേമത്തിൽ അടിയുറച്ച ഭക്തിയുത സേവനം ഇവർ നേടിക്കഴിഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് കൃഷ്ണനുമൊത്ത് കളിയാടാൻ ഈ ഇടയ കുട്ടികൾക്ക് തപോനുഷ്ഠാനങ്ങൾ വഴിയോ യോഗ സാധനകളിലൂടെയോ ഒന്നും വിശേഷിച്ച് അഭ്യസിക്കേണ്ടതില്ല. പ്രാക്ടീസ് ഒന്നും ചെയ്യണ്ട അല്ലെ? നമ്മളിവിടെ കഠിന പ്രയത്നം ചെയ്യണം ഭക്തിയിൽ ഉയരാന്. അവർക്ക് അതൊന്നും ചെയ്യേണ്ടതില്ല. അപ്പോ എല്ലാ പരീക്ഷകളും അവര് പൂർവ്വജന്മങ്ങളില് ജയിച്ചു കഴിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. അതിന്റെ ഫലമായിട്ടാണ് കൃഷ്ണന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ എന്ന നിലയിലേക്ക് അവര് ഉയർത്തപ്പെട്ട് കഴിഞ്ഞ സുഹൃത്തുക്കള് അല്ലെങ്കിൽ ബന്ധുക്കള്. അപ്പൊ അവരുടെ പരാപേക്ഷ കൂടാതെയുള്ള ഈ മനോഭാവത്തിനെയാണ് രാഗാത്മിക എന്ന് വിശേഷിക്കപ്പെടുന്നത്. അപ്പൊ സ്നേഹത്തിന് വേണ്ടിയുള്ള തീവ്രമായ അഭിവാഞ്ചയോടെ എന്തിനെങ്കിലും വേണ്ടിയുള്ള പൂർണ്ണമായ ചിന്തയിൽ മുഴുകിയിരിക്കുമ്പോഴുള്ള ആത്മപ്രചോദിതമായ ആകർഷണമായിട്ടാണ് ഈ രൂപഗോസ്വാമി രാഗാത്മിക ഭക്തിയെ നിർവചിച്ചിട്ടുള്ളത്. ഇത്തരം ഭക്തിയുത സേവനത്തെ രണ്ടായി വിഭജിക്കാം. ഇവിടെ പറയുന്നുണ്ട് കണ്ടോ? സ്വാഭാവിക വികസന സേവനം, അതാണ് രാഗാത്മിക ഭക്തി എന്ന്. പ്രിന്റില് വ്യത്യാസം വന്നതാണ് രാഗാനുഗം എന്ന്. രാഗാത്മിക ഭക്തിയെ കുറിച്ചാണ് ഇവിടെ നമ്മൾ നോക്കുന്നത്. വാട്ട് ഈസ് ദിസ്? കൃഷ്ണനുള്ള വൃന്ദാവന നിവാസികളുടെ ബന്ധം, കൃഷ്ണന് വൃന്ദാവനവാസികളുമായിട്ടുള്ള ബന്ധം കൃഷ്ണനോടുള്ള സ്വാഭാവികമായ സ്നേഹത്തിന്റെ പൂർണ്ണത ഉൾക്കൊള്ളുന്നു. രാഗാനുഗ ഭക്തിപരമായ മാനസികാവസ്ഥ വികസിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഇപ്പൊ നമ്മള് ഈ രാഗാത്മിക ഭക്തര് എന്ന് വെച്ചാൽ യശോദ അല്ലെങ്കിൽ ഗോപികമാര്, ഗോപകുമാരന്മാര്, ഇവരുടെയൊക്കെ കാലടികൾ പിന്തുടരുകയാണ് നമ്മള്. അങ്ങനെയുള്ള നമ്മള് രാഗാനുഗര് എന്നാണ് പറയാ. എങ്ങനെ വ്യത്യസ്തമാണ് രാഗ സാധന ഭക്തി? ഇപ്പം പ്രധാന മാനദണ്ഡം എന്താ? സ്വതസിദ്ധമായിട്ടാണ്, ഭക്തി സാന്ദ്രമായതാണ് അവരുടെ മനോഭാവം അല്ലെ? കൃഷ്ണനെ പ്രസാദിപ്പിക്കുന്നതിനുള്ള അഭിനിവേശം ഉണ്ടാവും അവരില്. അത് സ്വാത്മപ്രചോദിതമാണ്, ആത്മാവിൽ നിന്ന് പ്രചോദിതമായിട്ട് വരുന്നതാണ്. അതല്ലാണ്ട് അത് അഭ്യാസം കൊണ്ട് ഉണ്ടാക്കിയെടുത്തതൊന്നും അല്ല എന്നാണ്. ഇപ്പൊ ഇവിടെ എന്താ പറയണേ? ഇപ്പൊ ഗോപിമാരുടെ കാമം അത് വരുന്നേ ഉള്ളൂ. സ്നേഹത്തിന് വേണ്ടിയുള്ള തീവ്രമായ അഭിവാഞ്ചയോടെ എന്തിനെങ്കിലും വേണ്ടിയുള്ള പൂർണ്ണമായ ചിന്തയിൽ മുഴുകിയിരിക്കുമ്പോഴുള്ള ആത്മപ്രചോദിതമായ ആകർഷണമായിട്ടാണ് ഈ രാഗാത്മിക ഭക്തിയെ നിർവചിക്കുന്നത്. അത് എപ്പോഴും ഓർമ്മയുണ്ടാവുക. ഇപ്പൊ നാരദമുനി യുധിഷ്ഠിരനോട് പറയാണ്, രാജൻ, ആദ്യം ഐന്ദ്രിയമായ സുഖഭോഗ കാംക്ഷ, ഭഗവാനോടുള്ള അസൂയ, ഭഗവാനിലുള്ള ഭയം, അദ്ദേഹവുമായി ബന്ധപ്പെടാനുള്ള അഭിലാഷം എന്നീ കാരണങ്ങളാൽ ഭഗവാനിൽ ആകൃഷ്ടരാകുന്ന ഭക്തന്മാർ അനേകമുണ്ട്. നമുക്കറിയാം അല്ലെ? ഓരോ രസങ്ങള് എന്താ പറയാ, അസൂയയോട് കൂടിയിട്ട് ഭഗവാനെ നോക്കിയത് ആരാണ്? ശിശുപാലൻ അല്ലെ? അങ്ങനെയുള്ളവര്. ഭഗവാനിൽ ഭയം കൊണ്ട് കംസനൊക്കെ അങ്ങനെയായിരുന്നു അല്ലെ? ബന്ധപ്പെടാനുള്ള അഭിലാഷം കൊണ്ട്, അത് മാധുര്യ ഭക്തി അല്ലെ? അവരുടെ ഗോപികമാരുടെ
അങ്ങനെ പല തരത്തിലാണ് ഭഗവാനോടുള്ള ആകർഷണം, അല്ലെങ്കിൽ ഭഗവാനോടുള്ള ഭക്തി, ഭഗവാനോടുള്ള പ്രേമം പലർക്കും പല രീതിയിലാണ് ഉണ്ടാവുക. ഗോപികൾക്ക് കൃഷ്ണന് നേരെ ഉണ്ടായ ആകർഷണവും യദുക്കൾക്ക് അദ്ദേഹത്തിനോട് ഉണ്ടായ സ്നേഹവും സ്വാത്മചോദിതം അഥവാ രാഗാത്മികമായി അംഗീകരിക്കപ്പെടുന്നുണ്ട്. അവർക്ക് സ്വതവേ വന്നിട്ട് സ്വതസിദ്ധമായിട്ട് ഉണ്ടായിട്ടുള്ളതാണ്, അല്ലാതെ അത് ഉണ്ടാക്കിയെടുത്തതൊന്നുമല്ല. ഗോപികളും കംസനും ഒരേ ലക്ഷ്യം നേടിയെന്ന് പറയുന്നത് മനസ്സിലാക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ടാകാം. രണ്ടുപേർക്കും ഭഗവാൻ ഉപരിലോകങ്ങളിലേക്ക് പ്രവേശനം കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പൊ കംസന്റെയും ശിശുപാലന്റെയും മനോഭാവങ്ങള് ഗോപികളുടെ മനോഭാവത്തിൽ നിന്നും വിഭിന്നമാണ്. അത് അപ്പോ എല്ലാം ഭഗവാനാണ് കേന്ദ്രബിന്ദു. കംസനാണെങ്കിലും രാവിലെ ഉണർന്ന മുതല് കൃഷ്ണൻ കൃഷ്ണൻ എന്നാണ് ചിന്ത, അല്ലെ? എല്ലാ ഭക്തരും ആത്മീയ ലോകത്തേക്ക് ഉയർത്തപ്പെട്ടു വരുവാണ്. അവരും ഭഗവാന്റെ കൈകൊണ്ട് വധിക്കപ്പെട്ട എല്ലാ അസുരർക്കും മോക്ഷമാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പോ രണ്ട് വിഭാഗം ആൾക്കാരും തമ്മിൽ പക്ഷെ വ്യത്യാസമുണ്ട്. ഈ എന്താ പറയാ, അവര് ഈ ബ്രഹ്മജ്യോതിയിൽ ലയിക്കുക മാത്രം, അവിടം വരെ അവർക്ക് പ്രവേശനമുള്ളൂ. അവിടുന്ന് അപ്പുറത്തോട്ട് അവർക്കില്ല. ബ്രഹ്മദീപ്തി വരെയേ അവർക്ക് പ്രാപിക്കാനാവുള്ളൂ. അപ്പോ ഭഗവാനെ സാക്ഷാത്കരിക്കാനോ ഒന്നും അവർക്കാവില്ല. ഇപ്പൊ സൂര്യമണ്ഡലവും സൂര്യപ്രകാശവുമാണ് ഇതിന് ഉദാഹരണമായിട്ട് പറയുന്നത്. സൂര്യപ്രകാശത്തിൽ കഴിയുക എന്ന് ഉള്ളതും സൂര്യമണ്ഡലത്തിൽ എത്തി എന്നുള്ളതും രണ്ടും വ്യത്യസ്തമാണ്, അല്ലെ? അപ്പൊ സൂര്യപ്രകാശത്തിലൂടെ നമ്മളിപ്പോ വിമാനത്തിലൊക്കെ കയറി പോയേക്കാം, പക്ഷെ സൂര്യമണ്ഡലത്തിലൊന്നും എത്തുന്നില്ല. അതുപോലെയാണ് ഇവരും ഇങ്ങനെ ഭഗവാനെ ശത്രുതയോടും അസൂയയോടെയൊക്കെ ഭാവത്തോട് വീക്ഷിച്ചവര്, അവര് ഇപ്പൊ കംസൻ, ശിശുപാലൻ, അവരൊക്കെ പരമസത്യത്തിനെ തന്നെ പ്രാപിച്ചു. പക്ഷെ അവർക്ക് ഗോലോക വൃന്ദാവനം എന്നുള്ള ആ സ്ഥലത്തേക്ക് പ്രവേശനം ലഭിക്കില്ല. ഇപ്പൊ രാജ്യത്ത് പ്രവേശിക്കാം, രാജകൊട്ടാരത്തിൽ പ്രവേശിക്കാം, രണ്ടും രണ്ടാണ്, അല്ലെ? അവർക്ക് ആ രാജ്യത്തിലേക്ക് കടക്കാൻ പറ്റി, പക്ഷെ അവർക്ക് കൊട്ടാരത്തിലേക്ക്, ഭഗവാൻ വസിക്കണ ആ ഭഗവാന്റെ ധാമത്തിലേക്കൊന്നും പ്രവേശനം കിട്ടിയിട്ടില്ല. ഇപ്പൊ ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറയുന്നുണ്ട്, ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടിയവരും ഭഗവാനാൽ ഹനിക്കപ്പെട്ട അസുരന്മാരും ജീവിതത്തിന്റെ ബ്രഹ്മസങ്കല്പത്തിൽ ലയിക്കുകയും ബ്രഹ്മജ്യോതിയുടെ ആത്മീയ ആകാശത്തിൽ കഴിയുകയും ചെയ്യും. ആത്മീയ ആകാശം അത് ഭൗതിക ആകാശത്തിന്റെയും അപ്പുറത്താണ്. ഭൗതിക ആകാശത്തിന് അപ്പുറത്ത് നിത്യമായിട്ടുള്ള ഒരു ആകാശം ഉണ്ടെന്ന് ഭഗവത്ഗീതയും പറയുന്നുണ്ട്. ഭഗവാന്റെ ശത്രുക്കൾക്കും ഒക്കെ ബ്രഹ്മദീപ്തിയിൽ കടക്കാൻ അവകാശമുണ്ട്. എന്നാൽ കൃഷ്ണഭക്തന്മാർക്കോ അതിനപ്പുറത്തുള്ള ആത്മീയ ലോകങ്ങളിലേക്കും പ്രവേശിക്കാം. അവർ ഭഗവാന്റെ നേരെയുള്ള സ്വാത്മചോദിതമായ സ്നേഹം വളർത്തിയെടുത്തിരിക്കുന്നതാണ് ഇതിന് കാരണം. അവിടെ ഇവര് ഭഗവാനോടൊത്ത് ആത്മീയമായിട്ടുള്ള പരമാനന്ദം ആസ്വദിക്കുന്നു, അനുഭവിക്കുന്നു എന്നാണ്. ഇപ്പൊ ശ്രീമദ് ഭാഗവതത്തിലെ വേദമൂർത്തികൾ ഇങ്ങനെ പറയുകയാണ്, ഭഗവാനെ യോഗികൾ അങ്ങയുടെ സ്ഥാനിക സ്വരൂപത്തെ ആരാധിക്കണു. അങ്ങനെ നിർവ്യക്തിക ബ്രഹ്മജ്യോതിയിൽ വിലയം പ്രാപിച്ചിട്ട് ആത്മീയ പരിപൂർണത കൈവരിക്കുന്നു. അങ്ങയെ എതിർക്കുന്നവര്, അങ്ങയെ ശത്രുവായിട്ട് കണക്കാക്കുന്നവര് ഒരു ധ്യാനം ഒന്നും ചെയ്തിട്ടില്ല, അവരും അതേ പരിപൂർണതയാണ് നേടുന്നത്. കാമാതുരരും അങ്ങയുടെ നാഗസദൃശമായ കരണങ്ങളാൽ ആശ്ലിഷ്ടരുമായിട്ടുള്ള ഗോപികൾക്കും ഇതേ പൂർണ്ണതയാണ് ലഭിക്കുന്നത്. വേദജ്ഞാനത്തിന്റെ വിവിധ ഘടകങ്ങളുടെ ചുമതല വഹിക്കുന്ന ദേവന്മാരായ ഞങ്ങളാവട്ടെ ഗോപികകളുടെ കാലടികളാണ് പിന്തുടരുന്നത്. അങ്ങനെ അവർക്ക് ലഭിക്കുന്ന പൂർണ്ണത ഞങ്ങളും പ്രതീക്ഷിക്കുന്നു. അതേ പൂർണ്ണത എന്ന് പറയുമ്പോൾ സൂര്യന്റെയും സൂര്യപ്രകാശത്തിന്റെയും ഉദാഹരണങ്ങൾ ഓർക്കണം. നിർവ്യക്തികവാദികൾക്ക് സൂര്യപ്രകാശം പോലെയുള്ള ബ്രഹ്മജ്യോതി വരെ ലയിക്കാം. അതേസമയം പരമാത്മാവുമായി പ്രേമത്തിലായവരോ ഗോലോക വൃന്ദാവനമാകുന്ന ഭഗവത് ധാമത്തിൽ പ്രവേശിക്കും. ഇപ്പൊ ഗോപികമാരുടെ കാമാതുരത്വം എന്നതുകൊണ്ട് ലൈംഗിക വീഴ്ച എന്നൊന്നും അർത്ഥമാക്കാൻ, ഗോപികൾ യൗവനയുക്തരായിരുന്നു, പക്ഷെ കൃഷ്ണനോ ഒരു ബാലനായിരുന്നു, കിശോരപ്രായമായിരുന്നു, അല്ലേ? അപ്പൊ ആ സവിശേഷ ഭാവത്തിനെയാണ് അവിടെ കാണിക്കണത് രാസം കൊണ്ടൊക്കെ. ഇപ്പൊ കാമാതുരത്വം എന്ന് ചിലവരൊക്കെ വിശേഷിപ്പിക്കാറുണ്ട്, പക്ഷെ ശരിക്കും അതല്ല. കൃഷ്ണനോടുള്ള ഗോപികമാരുടെ ഈ പ്രേമം അതീന്ദ്രിയമാണ്, ഉന്നതമാണ്. അതിന്റെ ആഴം മനസ്സിലാക്കുന്നതിന് വേണ്ടി
അതിനെ കാമാഭിലാഷം എന്നൊക്കെ ചിലവര് പറയണു എന്ന് മാത്രാണ്. ഇപ്പൊ ചൈതന്യ ചരിതാമൃതത്തിന്റെ കർത്താവ് കവിരാജ് കൃഷ്ണദാസ് കാമാഭിലാഷവും സേവന മനോഭാവവും തമ്മിലുള്ള വ്യത്യാസം പറയുന്നുണ്ട്. ഒരാളിന്റെ വ്യക്തിപരമായ ഇന്ദ്രിയ സംതൃപ്തനത്തിനാണ് കാമാഭിലാഷം എന്ന് പറയാ. എന്നാൽ അതീന്ദ്രിയ അഭിലാഷമാണെങ്കിലോ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള ആഗ്രഹത്തിനാണ് പറയാ. ഉദ്ധവരുടെ നിലവാരത്തിലുള്ള മഹാഭക്തന്മാരെ ഭഗവാന്റെ ഉറ്റ സുഹൃത്തുക്കളാണ്. അവര് ഗോപിമാരുടെ കാലടികളെ പിന്തുടരാനാണ് ഉദ്ധവരെ പോലുള്ള ആ മഹാഭക്തര് പോലും ആഗ്രഹിക്കണത്. അപ്പൊ കൃഷ്ണനോടുള്ള ആ ഗോപികമാരുടെ പ്രേമം കാമ അഭിലാഷമല്ല എന്ന് ഇതിൽ നിന്ന് വ്യക്തമാവും. അതീന്ദ്രിയ നിലയിലെത്താത്ത ഒരാൾക്കും ഗോപിമാരും കൃഷ്ണനും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കാൻ സാധിക്കില്ല. അല്ലെ, നമ്മൾക്ക് സാധാരണക്കാർക്ക് ഒന്നും ആ ബന്ധം അല്ലെ കൃഷ്ണനും ഗോപിമാരും തമ്മിലുള്ള ബന്ധത്തിനെ ശരിയായിട്ട് മനസ്സിലാവില്ല. നേരെ മറിച്ച് കുബ്ജയുടെ കാമം ഭാഗവതത്തിൽ നമ്മൾ കാണാം. അല്ലെ, കുബ്ജ ഒരു കൂനിയായിട്ടുള്ള ഒരു സുഗന്ധ കൂട്ടൊക്കെ കൊണ്ടു നടക്കുന്ന അവരുടെ ആ കാമം ഉണ്ടല്ലോ, അത് കാമാഭിലാഷമായിട്ടാണ് വിശേഷിപ്പിക്കാൻ പറ്റുക. ഹർഷോന്മാദത്തോടെ കൃഷ്ണനെ ആഗ്രഹിച്ച ഒരു കൂനിയാണ് കുബ്ജ. അവളുടെ കൃഷ്ണപ്രേമം മിക്കവാറും ഭൗമമായിരുന്നു, അല്ലെ, ഭൗതിക തൃഷ്ണയായിരുന്നു. അതുകൊണ്ട് അത് ഗോപികമാരുടേതിനോട് താരതമ്യം ചെയ്യാൻ പറ്റില്ല. അവളുടെ പ്രേമത്തെ കാമപ്രായം എന്നേ പറയാൻ പാടുള്ളൂ. ഇപ്പൊ ഈ കുബ്ജ കഴിഞ്ഞ ജന്മത്തിൽ ആരായിരുന്നു പറയാമോ? കഴിഞ്ഞ ജന്മം ശൂർപ്പണഖയായിരുന്നു അത്രേ. ശൂർപ്പണഖ ആഗ്രഹിച്ചു അല്ലെ, ശ്രീരാമചന്ദ്രനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. അത് ശ്രീരാമചന്ദ്രപ്രഭു അല്ലെ മര്യാദാ പുരുഷോത്തമനാണ്, ഏകപത്നി വ്രതം ആണ്. അപ്പൊ സാധിച്ചില്ല. പിന്നെ ശ്രീകൃഷ്ണനായിട്ട് വന്നപ്പോഴ് അവര് തമ്മില് ബന്ധപ്പെടുകയുണ്ടായി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താ പറയണേ? ഗോപിമാരുടെ കാമം, അതുപോലെ കംസന്റെ പേടി, അതുപോലെ ശിശുപാലന്റെ അസൂയ, യദുക്കളുടെ ആ ബന്ധം, പാണ്ഡവരുടെ സൗഹൃദം, ഇതിനൊക്കെ പല പല ഭാവങ്ങളാണ്. എല്ലാവർക്കും ഒരേ ലക്ഷ്യമായിരുന്നു. കംസനും ഗോപിക്കും എങ്ങനെയാണ് ഒരേ ലക്ഷ്യം? വ്യക്തിത്വമില്ലാത്ത പ്രകാശം വേഴ്സസ് ഭഗവാന്റെ ലക്ഷ്യസ്ഥാനം അല്ലേ. കംസന്റെ പോലെ ശിശുപാലന്റെ പോലെ ഉള്ളവർക്ക് ആ പ്രകാശത്തിൽ എത്താൻ പറ്റുള്ളൂ. പക്ഷെ ഭഗവാൻ ലക്ഷ്യസ്ഥാനമാണ് മറ്റുള്ളവർക്ക് അല്ലെ. സൂര്യഗോളവും സൂര്യപ്രകാശവും തമ്മിൽ. അതുപോലെ രാജ്യവും രാജകൊട്ടാരത്തിലും പ്രവേശനം കിട്ടുന്നത് പോലെയാണ്. ഇപ്പോ വേദങ്ങളിലും അത് ഉറപ്പിച്ചു പറയുന്നുണ്ട്. സെൻഷ്വൽ അട്രാക്ഷൻ വൈ കമ്പയർഡ് വിത്ത് ലസ്റ്റ്. ഇപ്പൊ കാമരൂപ, ഇതെന്താണ്? കാമരൂപമായിട്ടുള്ളതും സംബന്ധരൂപവും ബന്ധങ്ങളാണ്. ഇത് ഇന്ദ്രിയ ആകർഷണാണ് ഈ കാമം എന്ന് പറയണത്. ഇതാണെങ്കിലോ സംബന്ധ രൂപാണെങ്കിലോ ബന്ധുത കൊണ്ട് അല്ലെ. വൃഷ്ണികള്, യശോദ, അവരുടെയൊക്കെ സംബന്ധ രൂപത്തിലുള്ള ആ റിലേഷനാണ്. അതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അയണും ഗോൾഡും പോലെ വ്യത്യാസം ഉണ്ടെന്ന്, മെറ്റീരിയൽ ആൻഡ് സ്പിരിച്വല്. ഒന്ന് ഗോൾഡ് ആണെങ്കിൽ ഒരാളുടെ പ്രേമ മനോഭാവം, ഭഗവാനോടുള്ള ആ ഭാവം എന്താ പറയാ, ഇരുമ്പ് പോലെയാണ് അല്ലെ. കംസനും ശിശുപാലന്റെയും ഒക്കെ ഭാവം. നേരെ മറിച്ചിട്ട് ഗോപികമാര്, യശോദാമ്മ, അങ്ങനെയുള്ളവര്, കൂട്ടുകാര്, ഗോപന്മാര് ഇപ്പൊ ഗോൾഡാണ് അവരുടെ. ഡിഫറൻസ് ഈസ് മോട്ടിവേഷൻ ഓൺലി ടു പ്ലീസ് കൃഷ്ണ. ഇവർക്ക് എന്താണ് ഇവരുടെ ലക്ഷ്യം? ഭഗവാന്റെ തൃപ്തി, അത് മാത്രാണ്. ഇപ്പൊ ഇത് ഗോപികമാരും ഭഗവാനുമായിട്ടുള്ള ആ ലസ്റ്റ്, കാമം ഉണ്ടല്ലോ, അത് ഗ്രേറ്റസ്റ്റ് ഡിവോട്ടീസ് ലൈക്ക് ചൈതന്യ മഹാപ്രഭുവിനെയും ഉദ്ധവരെയും പോലെയുള്ളവരെ വരെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഈ ഗോപീസ് ലവ് ഈസ് ഹൈയസ്റ്റ്. അവര് സർട്ടിഫൈ ചെയ്തിട്ടുണ്ട്. അവര് സാക്ഷ്യപ്പെടുത്തിയത് എന്താണ്? ഗോപികമാരുടെ ആ ഭഗവത് പ്രേമം ഉണ്ടല്ലോ, അതാണ് ഏറ്റവും ഉന്നതമായത് എന്ന് ചൈതന്യ മഹാപ്രഭു ഉദ്ധവര്, അതുപോലെയുള്ള ആ ചൈതന്യ മഹാപ്രഭു ഭഗവാൻ തന്നെ, ഉദ്ധവര് അല്ലേ ഭഗവാന്റെ ഉത്തമ ഭക്തൻ, എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അപ്പോ നമ്മള് 16-ാമത്തെ ചാപ്റ്ററിലേക്ക് വരുമ്പോ
ഇവിടെ രാഗാനുഗ ഭക്തിയെ, രാഗാത്മിക ആണ് കഴിഞ്ഞ 15 പറഞ്ഞത്. ഇനി ഇവിടെ 16 രാഗാനുഗ ഭക്തിയാണ് പറയുന്നത്. അവരെങ്ങനെ സാധന ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. വൈദ്യ സാധനയിലെ 64 അനുഷ്ഠാനങ്ങൾ പറഞ്ഞു തന്നു അല്ലേ. ഇപ്പോ ആധ്യാത്മിക ഗുരുവിനെ വന്ദിക്കുക എന്നൊക്കെ ഉള്ളതാണ് രാഗാനുഗ ഭക്തി ആയിട്ട് ഉദാഹരണം പറയാൻ പറ്റുക നമുക്ക്. അപ്പോ കൃഷ്ണന്റെ, അതായത് ഭഗവാന്റെ ആദി രൂപത്തിന്റെ മാതാപിതാക്കളാവുക എന്ന അതീന്ദ്രിയ സങ്കല്പത്തിന്റെ ഉത്തമ മാതൃക നന്ദമഹാരാജാവ്, യശോദാ മാതാവ് അല്ലെ, അവരുടെ മനോഭാവത്തിൽ നിന്ന് വ്യക്തമായിട്ട് കാണാം. വാസ്തവത്തില് ശരിക്ക് ഒരാൾക്കും ഭഗവാന്റെ അച്ഛനോ അമ്മയോ ഒന്നും ആവാൻ സാധിക്കില്ല. നാം ഭക്തന്റെ അതീന്ദ്രിയമായിട്ടുള്ള ഈ വികാരത്തിനെയാണ് കൃഷ്ണനോട് അച്ഛനമ്മമാർ എന്ന നിലയ്ക്കുള്ള ബന്ധം എന്ന് പറയണത്. അതുപോലെ തന്നെയാണ് വൃഷ്ണികളുടെ, ദ്വാരകയിലെ കൃഷ്ണന്റെ ബന്ധുക്കളായിട്ട് അവരുടെയും വികാരം ഇത് തന്നെയാണ്. ഇപ്പൊ പുത്ര രൂപത്തിലുള്ള ആ ബന്ധം വൃന്ദാവനത്തിലെ വൃഷ്ണി വംശത്തിൽപ്പെട്ട ദ്വാരകാവാസികളിലും പ്രകടമായിരുന്നു. അവരൊക്കെയും കൃഷ്ണനെ സ്വന്തം മകന്റെ പോലെ തന്നെയാണ്, ആ ഭാവത്തിലാണ് സ്നേഹിച്ചത്. ഇപ്പൊ വൃഷ്ണികളിലും വൃന്ദാവനവാസികളിലും കാണുന്ന ആത്മപ്രചോദിതമായിട്ടുള്ള കൃഷ്ണപ്രേമം അവരിൽ നിത്യമായിട്ടുള്ളതാണ്, സഹജമായിട്ടുള്ളതാണ്, സ്വതസിദ്ധമാണ് അല്ലെ. നിയാമക തത്വങ്ങൾ അനുസരിച്ചുള്ള ഭക്തി സേവനത്തിൽ ഇത്തരം സ്നേഹത്തിന്റെ ചർച്ചയ്ക്ക് പ്രസക്തിയില്ല. കാരണം ഇത്തരം സ്നേഹം പിൽക്കാലത്ത് സ്വയം വികസിച്ചു വരേണ്ടതാണ്. രാഗാനുഗം അല്ലെ, ആ രാഗാത്മിക ഭക്തരുടെ കാലടികളെ പിന്തുടർന്നിട്ട് നമ്മൾ രാഗാനുഗരായിട്ടുള്ള നമ്മള് ചെയ്യാണ്. ഇപ്പൊ സ്വാത്മപ്രചോദിതമായ ഭക്തി സേവനത്തിനുള്ള അർഹത എന്താണ്? ഏത് തരത്തിലുള്ള സമീപനമാണ് നമുക്ക് ഭഗവാനോട് ഉണ്ടാവണത് അതനുസരിച്ചിട്ടാണ് അല്ലെ. ചിലവര് ഭഗവാനെ മകനായിട്ട് കാണും, ചിലവര് ഗുരുവായിട്ട് കാണും, ചിലവര് സുഹൃത്തായിട്ട്, ചിലവര് മാധുര്യ ഭക്തിയിലുള്ളവര് അല്ലെ, ഭഗവാനെ സ്നേഹത്തോടെ അല്ലെ, കാമുകനായിട്ട്, ഭർത്താവായിട്ട്, അങ്ങനെയൊക്കെ. അപ്പോ രാഗാനുഗ ഭക്തന്മാർ ഭക്തി സേവനത്തിന്റെ നിയാമക തത്വങ്ങളെ കർശനമായി പാലിക്കുന്നില്ല. പരാപേക്ഷയില്ലാതെ തന്നെ ഇവർ നാരദൻ, യശോദ തുടങ്ങിയ ഭക്തജനങ്ങളോട് ആകൃഷ്ടരാവും അല്ലെ. ഉത്തമ ഭക്തരോട് ആകൃഷ്ടരായിട്ട് അവരുടെ കാലടികളെ പിന്തുടരുകയാണ് രാഗാനുഗ ഭക്തർ ചെയ്യുന്നത്. അപ്പൊ ഏതെങ്കിലും ഒരു നിശ്ചിത ഭക്തനെ പോലെ ആയിത്തീരാനുള്ള അഭിലാഷം അത് ക്രമേണ വർദ്ധിച്ചു വികസിച്ചു വരുന്നു. ഈ പ്രവർത്തനത്തിനെയാണ് രാഗാനുഗം എന്ന് പറയാ. നമ്മൾ രാഗാത്മിക കണ്ടു, ഇനി രാഗാനുഗ അല്ലെ. വ്രജവാസികളായിട്ടുള്ള ആ ഉത്തമ ഭക്തരുടെയൊക്കെ കാലടികളെ പിന്തുടരുക, ആ ഭക്തനെ പോലെ എനിക്കുമായി തീരണം എന്ന് ഉള്ള അഭിലാഷം വികസിച്ചു വരിക, അതിനു വേണ്ടി പ്രവർത്തിക്കുക. ഈ പ്രവർത്തനത്തിനെ രാഗാനുഗം എന്ന് പറയാ. ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടിയില്ലെങ്കിൽ വ്രജമണ്ഡലവാസികളുടെ കാലടികളെ പിന്തുടരാനുള്ള ഈ ഉത്സാഹം ഒരാളിൽ ഉണ്ടാവില്ലെന്ന കാര്യം മറക്കരുത്. എന്തിനും ആ ഭൗതിക അഭിലാഷങ്ങളോടുള്ള വിരക്തി ഉണ്ടാവണം അല്ലെ, വിഷയാസക്തി ഉണ്ടാവരുത്. ഭക്തി സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ പാലിക്കുന്നതിന് അനർത്ഥ നിവൃത്തി ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി വരുന്നത് അതൊരു മല പോലെയാ, എവറസ്റ്റ് പോലെയാ. വലിയ ടഫാണ് അനർത്ഥ നിവൃത്തി ഉണ്ടാവാൻ അല്ലെ. ആ മോഹങ്ങള്, ആ ഭൗതിക അഭിലാഷങ്ങള്, ആഗ്രഹങ്ങള് ഒക്കെ മാറ്റിവെക്കാൻ, അതൊക്കെ പരിത്യജിക്കാൻ സാധിക്കുക എന്നുള്ളത് അനർത്ഥ നിവൃത്തി എന്നൊരു ഘട്ടം. എല്ലാവിധ ഭൗതിക മാലിന്യങ്ങളുടെയും തിരോധാനം എന്നാണ് അതിന്റെ അർത്ഥം. അത് മറികടക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ് സാധാരണ നമ്മളെ പോലൊക്കെ ഉള്ളവർക്ക്. അപ്പോ നമ്മൾ എന്താ ചെയ്യണ്ടേ? യാതൊരു ഈ ഗോപികമാരുടെയൊക്കെ ഈ പ്രേമസങ്കല്പങ്ങളില് സ്വയം ആകൃഷ്ടരാവുകയാണ് അല്ലെ. അവരൊക്കെ എത്ര ഭഗവാന്റെ അടുത്ത് പെരുമാറി, നമുക്കും അതുപോലെ അല്ലെ. അത്രയും ഭക്തിയുള്ളവരുടെ അടുത്താണ് ഭഗവാൻ നിൽക്കുള്ളൂ. ഒരുവന്റെ സ്വഭാവത്തില് ഭൗതിക മാലിന്യങ്ങളുടെ സ്പർശം പോലും ഉണ്ടാവരുത്, എന്നാ മാത്രമേ ഭഗവാനെ കിട്ടുള്ളൂ അല്ലെ. കാമം, ക്രോധം, ലോഭം, അഹങ്കാരം ഇതൊന്നും പാടില്ല, ഭൗതിക ആസക്തി പാടില്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ കിട്ടുള്ളൂ. തുടക്കത്തിൽ മതഗ്രന്ഥങ്ങളുടെയും ആത്മീയ ആചാര്യന്റെയും അനുശാസനങ്ങളുടെയും അടിസ്ഥാനത്തില് എല്ലാവരും ഭക്തി സേവനത്തില് നിയാമക തത്വങ്ങളെയൊക്കെ കർശനമായിട്ട് അനുസരിക്കുക തന്നെ വേണം. ഭൗതിക മാലിന്യത്തിൽ നിന്നുള്ള വിമോചനമൊക്കെ കിട്ടിക്കഴിഞ്ഞാലോ അപ്പൊ
വൃന്ദാവനത്തിലെ ഭക്തജനങ്ങളുടെ കാലടികളെ പിന്തുടരാൻ അപ്പോഴേ ആഗ്രഹിക്കാവൂ എന്നാണ്. അപ്പൊ ആദ്യം നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യണം. അതിനാണ് നമ്മുടെ ശ്രീല പ്രഭുപാദ് നമുക്ക് ഇതൊക്കെ പറഞ്ഞു തരുന്നത് അല്ലേ. 16 മാല ജപിക്കൂ, യമനിയമങ്ങൾ പാലിക്കൂ അല്ലേ, ഭഗവാന് നിവേദിച്ച പ്രസാദമായിട്ട് ആഹാരം കഴിക്കൂ എന്നൊക്കെ പറഞ്ഞു തരുന്നത്. ആ ആത്മീയ ആചാര്യന്റെ അനുശാസനങ്ങള് ഒക്കെ ആ മതഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് നിയാമക തത്വങ്ങളൊക്കെ അനുസരിച്ച് വരണം ആദ്യം. അങ്ങനെ നമുക്ക് ഭൗതികതയിൽ നിന്നൊക്കെ വിരക്തി വരണം. അങ്ങനെ മാത്രമാണ് നമുക്ക് ഈ രാഗാത്മിക ഭക്തരുടെ കാലടികളെ പിന്തുടർന്ന് രാഗാനുഗരാവാൻ കഴിയുള്ളൂ. ശ്രീല രൂപ ഗോസ്വാമി എന്താ പറയണേ? ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടിയ ശേഷം വൃന്ദാവനത്തിലെ ഏതെങ്കിലും ഭക്തനെ കുറിച്ച് അതേ രീതിയിൽ കൃഷ്ണനെ സ്നേഹിക്കാൻ വേണ്ടി ചിന്തിക്കാം. ഭൗതികതയിൽ നിന്ന് വിമുക്തരായതിനു ശേഷം വേണം നമ്മള് വ്രജവാസികളുടെ പോലെ ആവാൻ കുറിച്ച് ചിന്തിക്കാൻ. അപ്പൊ ഇങ്ങനെയുള്ള അഭിരുചി വികസിപ്പിക്കാൻ വേണ്ടി മാനസികമായെങ്കിലും സദാ വൃന്ദാവനത്തിൽ കഴിഞ്ഞുകൂടുകയും ചെയ്യും. എല്ലാവർക്കും എപ്പോഴും വൃന്ദാവനത്തിലൊന്നും പോകാൻ സാധിച്ചു എന്ന് വരില്ല. അപ്പൊ മാനസികമായിട്ട് അല്ലേ, ഭക്തര് ഏറ്റവും നല്ല ഭക്തരുള്ള അവിടം വൃന്ദാവനമാവും എന്നാണ്. അപ്പൊ ശാരീരികമായി തന്നെ വൃന്ദാവനത്തിലെ വ്രജമണ്ഡലത്തിൽ സന്നിഹിതനാവാം സാധിക്കുമേ, എല്ലാവർക്കും സാധിക്കും, എപ്പോഴും സാധിച്ചു എന്ന് വരില്ല. അപ്പോ അങ്ങനെയുള്ളത് അസാധ്യമാണെങ്കിൽ ധ്യാനത്തിലൂടെയെങ്കിലും അത് സാധിക്കണം അല്ലെ. എവിടെ വസിച്ചാലും വ്രജധാമത്തിലെ ജീവിതത്തെയും ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഏതെങ്കിലും നിശ്ചിത ഭക്തന്റെ കാലടികളെയും കുറിച്ച് സദാ ചിന്തിക്കുകയും വേണം. തിയറി ആയിട്ട് നമുക്ക് പറഞ്ഞു തരികയാണ്, ഇനി പ്രാക്ടിക്കലായിട്ട് നമ്മളത് ചെയ്തെടുക്കണം എന്നാണ്. അപ്പോ രൂപ ഗോസ്വാമി ആരായിരുന്നു? സാധക ഭക്തൻ എന്നുള്ള നിലയിലാണ് അദ്ദേഹം രൂപ ഗോസ്വാമി എന്നറിയപ്പെടുന്നത്. സിദ്ധഭക്തന്റെ ലെവലില് അദ്ദേഹം മഞ്ജരിയാണ് അല്ലെ, രൂപമഞ്ജരിയാണ്. അപ്പൊ നമ്മള് ഇനി ശരിക്കുള്ള ഭക്തി ഇല്ലാത്തവരെ കുറിച്ചിട്ടോ പറയുകയാണെങ്കിൽ സിദ്ധപ്രണാളി എന്ന് പറഞ്ഞിട്ട് ഒരു വിഭാഗമുണ്ട്. അവരെ കുറിച്ച് നമ്മൾ കോഷ്യസ് ആയിരിക്കണം. അത്രയധികം ആധികാരികത്വം ഒന്നും ഇല്ലാത്തവരാണ് അവര്. ഭക്തിയുത മാർഗത്തിൽ തനതായിട്ടുള്ള പല പല മാർഗം സ്വീകരിച്ചിട്ടുള്ള ഒരു വിഭാഗം പിന്തുടരുന്ന പദ്ധതി സിദ്ധപ്രണാളി എന്നാണ് പറയുക. ഇക്കൂട്ടര് എന്താ, ഭഗവാന്റെ ചെങ്ങാതിമാരായി കഴിഞ്ഞു ഞങ്ങൾ എന്ന് സ്വയം അങ്ങ് പ്രഖ്യാപിക്കും, ഭാവിക്കും. ബാഹ്യമായിട്ടുള്ള പെരുമാറ്റം അതുകൊണ്ടൊന്നും അതൊന്നും ഭക്തിയല്ല അല്ലെ. സിദ്ധപ്രണാളി എന്ന് വിളിക്കപ്പെടുന്ന ഈ പ്രക്രിയ അത് പിന്തുടരുന്ന ഒരു കൂട്ടരുണ്ട്. പ്രാകൃത സഹജിയ എന്ന ആണ് അവരെ വിളിക്കുക. കപട ഭക്തരാണ് അവര്, ഒരു തരം കപട വൈഷ്ണവരാണ്. രൂപ ഗോസ്വാമിയുടെ അഭിപ്രായത്തിൽ ഇത്തരം പ്രവർത്തനങ്ങൾ അംഗീകൃത ഭക്തി സേവനത്തിന് അലോസരമുണ്ടാക്കുന്നതാണ്. ചിലവര് പറയുമല്ലേ, ഞാൻ ഗോപികയാണ് എന്ന് പറഞ്ഞിട്ട് പുരുഷന്മാരൊക്കെ ഗോപികളുടെ പോലെ നടക്കുക, അതുപോലെ ഞാൻ കൃഷ്ണനാണ് അല്ലെങ്കിൽ ഞാൻ ഗോപികയാണ് എന്ന് പറഞ്ഞിട്ട് പലരും വേഷമൊക്കെ കെട്ടി നടക്കുക അല്ലെ. അതൊന്നും യഥാർത്ഥ ഭക്തിയല്ല, അതൊക്കെ കപട വൈഷ്ണവരാണ് ചെയ്യുക എന്ന്. അപ്പൊ പ്രേമഭക്തിയിലെത്തിയാലും ഒരു ഭക്തൻ എന്താ ചെയ്യുക? ഉന്നത ഭക്തനാണെങ്കിലും പറയും ഞാൻ ഭക്തനല്ല എന്നാ പറയാ അല്ലെ. ഒരു സാധാരണ ഭക്തനെ, തുടക്കക്കാരനെ പോലെ സാധന ചെയ്യും ആ ഭക്തനും. ധ്രുവൻ അങ്ങനെയായിരുന്നു അല്ലെ. ധ്രുവനെ കൊണ്ടുപോകാനായിട്ട് വിമാനം വന്നു. വിമാനം വന്നപ്പോഴും അന്നത്തെ സാധനം മുടക്കിയില്ല. വിമാനം അവിടെ നിൽക്കട്ടെ, നമ്മളാണെങ്കിൽ ഓടി കയറും അല്ലെ. അവിടെ അദ്ദേഹം എന്താ ചെയ്തേ? അന്ന് ചെയ്യാനുള്ള സാധനകൾ മുഴുവനും മുറക്കി ചെയ്തു. എല്ലാം കഴിഞ്ഞിട്ട് വിമാനത്തിൽ കയറി. അപ്പൊ ചോദിച്ചു, എൻ്റെ അമ്മയെ കൊണ്ടുപോകണം എന്ന് പറയാണ്. അപ്പൊ പറഞ്ഞു, അമ്മയൊക്കെ മുമ്പേ ഗോലോകത്ത് എത്തിക്കഴിഞ്ഞു എന്ന് വിഷ്ണു പാർഷദര് പറയുന്നുണ്ട്. അപ്പോ ഒരു ശുദ്ധ ഭക്തൻ എന്നും ഭക്തിയുത സേവനത്തിൽ മുഴുകും. ഞാൻ ഭക്തനായി കഴിഞ്ഞു എന്ന് അഹംഭാവിച്ചിരിക്കല്ല. ദാമ്പത്യ പ്രേമം വൃന്ദാവനത്തിലെ ഗോപികമാരുടെയോ ദ്വാരകയിലെ റാണിമാരുടെയോ കാലടികളെ പിന്തുടരുന്ന ഭക്തി സേവനത്തിന് ദാമ്പത്യ പ്രേമം എന്ന് പറയും. ഇതിൽ തന്നെ രണ്ടായിട്ട് തിരിക്കാം, പ്രത്യക്ഷം എന്നും പരോക്ഷം എന്നും. ഇവ രണ്ടിലും ഗോലോക വൃന്ദാവനത്തിൽ ഏതെങ്കിലും ഒരു ഗോപിക ഏർപ്പെട്ടിരിക്കുന്ന സേവന മാതൃക പിന്തുടരണം. എന്നാലാണ് നമുക്ക് ഈ ദാമ്പത്യ പ്രേമം എന്നുള്ള ആ ഭക്തിയിലേക്ക് എത്താൻ പറ്റുക. അപ്പോ ഈ ഭഗവാനുമായി പ്രത്യക്ഷത്തിൽ തന്നെ ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് സാങ്കേതികമായി പറയുന്ന പേര് കേളി എന്നാണ്.
അപ്പോ ഇതിനെ ആഗ്രഹിക്കാത്തവരും അതേസമയം ഭഗവാനും ഗോപികമാരും തമ്മിലുള്ള സംയോഗ പ്രേമം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇരിക്കണ ഭക്തരുണ്ട്. അവർക്ക് ഭഗവാനും ഗോപികമാരും തമ്മിൽ ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ കുറിച്ച് കേൾക്കുക, അത് തന്നെ മതി, ആഹ്ലാദം ഉണ്ടാക്കുന്നതാണ് എന്നാണ്. ഇപ്പൊ സംയോഗ പ്രേമം അത് സ്ത്രീകളിൽ മാത്രമൊന്നല്ല കാണുക. ആത്മീയ പ്രേമത്തില് ഭൗതിക ശരീരത്തിന് യാതൊരു പങ്കുമല്ല, അല്ലെ? ആത്മീയത ചെയ്യാൻ പുരുഷനാവണമെന്നോ സ്ത്രീ ആവണമെന്നോ ഒന്നുമില്ല, എല്ലാവർക്കും ചെയ്യാം. ഇപ്പൊ വൃന്ദാവനത്തിലെ ഗോപികയുടെ ലക്ഷണങ്ങളില് പുരുഷനിൽ വളർന്നു വരികയും ചെയ്യാം. ഭക്തനായ പുരുഷൻ വൃന്ദാവനത്തിലെ ഗോപികയുടെ ഭാവം തന്നിൽ വളരാൻ കൊതിക്കുന്നത് എങ്ങനെയെന്ന് പത്മപുരാണത്തിൽ പറയുന്നുണ്ട്. ഇപ്പൊ നമുക്കറിയാം അല്ലേ, ശിവൻ ഗോപികയാവാൻ കൊതിച്ചു. ഇപ്പോഴും ഉണ്ട് അല്ലെ, എന്താണ് ഗോപേശ്വർ മഹാദേവ് ഉണ്ട് അല്ലെ? അതുപോലെ പണ്ട് ദണ്ഡകാരണ്യത്തില് ത്രേതായുഗത്തില് അനേകം സന്യാസിമാരുണ്ടായിരുന്നു. 14 വർഷത്തെ കാനനവാസത്തിന് പിതാവ് വിധിച്ചതിനനുസരിച്ച് ശ്രീരാമചന്ദ്ര പ്രഭു അവിടെ വനപ്രദേശത്തിൽ പോയില്ലേ, ദണ്ഡകാരണ്യത്തില്. അപ്പൊ ശ്രീരാമന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായിട്ട് അദ്ദേഹത്തെ ആലിംഗനം ചെയ്യുന്നതിന് സ്ത്രീയായി തീരാൻ കൊതിച്ച അനേകം മഹർഷിമാർ അവിടെ ഉണ്ടായിരുന്നു എന്നാണ്. പിൽക്കാലത്ത് കൃഷ്ണൻ വൃന്ദാവനത്തിൽ അവതരിച്ചു. അപ്പോഴ് ഗോപികമാരായി ജനിച്ചിട്ട് ഈ മഹർഷിമാരും അവിടെ എത്തി. ഈ രീതിയിൽ അവര് ആത്മീയ ജീവിതത്തിന്റെ പൂർണ്ണത നേടുകയും ചെയ്തു. ദണ്ഡകാരണ്യത്തിലെ മഹർഷിമാരാണ് ഇവരൊക്കെ അല്ലേ, ഗോപികമാര്. ഹരേ കൃഷ്ണ. അപ്പോ ഈ ബന്ധത്തിനും ഓരോ ഉൾപ്പിരിവുകളുണ്ട് എന്ന്. കാമുകി കാമുക രൂപത്തിലും ഭാര്യ ഭർത്തൃ രൂപത്തിലും, പിന്നെ പിതൃഭാവം, സുഹൃത് ഭാവം, അങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഒരു ഭഗവാനെ നമുക്ക് ഭാവിക്കാം, ഭഗവാനോട് നമുക്ക് സമീപനം ഉണ്ടാവാം. ഇപ്പൊ രാഗാത്മിക ഭക്തന്റെ പാത പിന്തുടരുക, അതാണ് അങ്ങനെ രാഗാനുഗരാവണം നമ്മള് എന്നാണ് പറയുന്നത്. സ്വാത്മപ്രചോദിതമായിട്ടുള്ള, ഉള്ളിൽ നിന്ന് തന്നെ പ്രചോദിതം അല്ലെ, സ്വതസിദ്ധമായിട്ടുള്ള ഈ കൃഷ്ണപ്രേമം കൃഷ്ണന്റെയോ ഏതെങ്കിലും കൃഷ്ണഭക്തന്റെയോ സവിശേഷ കാരുണ്യം ഉണ്ടായാൽ മാത്രമേ വികസിക്കുകയുള്ളൂ. ഭക്തിയുത സേവനത്തിന്റെ ഈ പ്രക്രിയയ്ക്ക് പുഷ്ടിമാർഗം എന്നും പറയാറുണ്ട്. പുഷ്ടി എന്ന് പറഞ്ഞാല് പോഷിപ്പിക്കുക, പോഷണം. മാർഗം എന്ന് പറഞ്ഞാൽ വഴി. അപ്പൊ ഇത്തരം മനോഭാവത്തിന്റെ വികസനം ഏറ്റവും ഉന്നത ശ്രേണിയിലുള്ള ഭക്തി സേവനത്തെ പുഷ്ടിപ്പെടുത്തുന്നതാണ്. അതുകൊണ്ടാണ് ഇതിനെ പോഷണത്തിന്റെ പാത അഥവാ പുഷ്ടിമാർഗം എന്ന് വിളിക്കുന്നത്. വൈഷ്ണവ മതത്തിലെ വിഷ്ണുസ്വാമി വിഭാഗത്തിൻ്റെതായ വല്ലഭ സമ്പ്രദായം, അതിലെ കൃഷ്ണനെ ആരാധിക്കുന്നത് ഈ പുഷ്ടിമാർഗത്തിലൂടെയാണ്. ഇപ്പൊ ഗുജറാത്തികളൊക്കെ ഇപ്പോഴും പുഷ്ടിമാർഗത്തിന്റെ കീഴിലെ ബാലകൃഷ്ണ ഭാവത്തിലാണ് കൃഷ്ണനെ ആരാധിക്കുക എന്ന്. അങ്ങനെ പല പല മാർഗങ്ങളുണ്ട്. നമുക്ക് ഭഗവാനെ എങ്ങനെയാണോ കാണാൻ താല്പര്യം, മകനായിട്ടാണോ, അല്ലെങ്കിൽ പിതാവായിട്ടാണോ, ഗുരുവായിട്ടാണോ, സഖാവായിട്ടാണോ, ഭർത്താവായിട്ടോ, കാമുകനായിട്ടാണോ, അതല്ല എന്താ പറയാ ജഗദ്ഗുരുവായിട്ടാണോ, എങ്ങനെയാണോ നമ്മൾക്ക് കാണേണ്ടത് അതേ ഭാവത്തിൽ നമ്മൾ ഭഗവാനെ ആരാധിക്കാം. അതേപോലെയുള്ള അങ്ങനെ ഭക്തിയിൽ ഉന്നതി പ്രാപിച്ച ഒരു രാഗാത്മിക ഭക്തന്റെ കാലടികളെ പിന്തുടരാം. അങ്ങനെ നമുക്ക് ഭക്തിയിൽ ഉയർന്നു വരാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് തിയറി ആയിട്ടുള്ള കാര്യങ്ങളാണ് ശ്രീലരൂപ ഗോസ്വാമി ഇവിടെ പറഞ്ഞു തരുന്നത്. പിന്നെയൊക്കെ നമ്മൾ സ്വയം ചെയ്ത് വരണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഒരു ക്ലാസ്സും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഭക്തി രസാമൃത സിന്ധു കഴിഞ്ഞു. നമ്മൾ ഇനി ഈശോപനിഷത്തിലേക്ക് പോകും. അതും കൂടെ കഴിഞ്ഞാൽ, അതും അധിക ദിവസം ഉണ്ടാവില്ല. ഈശോപനിഷത്ത് 11 മന്ത്രങ്ങളാണ് ഉള്ളത്. അപ്പൊ അതും നമുക്ക് വേഗം തന്നെ കഴിയും. അത് തീർന്നാൽ നിങ്ങളുടെ ലെവൽ 3 ക്ലാസ് കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ നിങ്ങൾ ക്വിസ് ചെയ്ത് വേഗം തന്നെ ഭക്തിശാസ്ത്രിയിൽ ജോയിൻ ചെയ്യാം. എല്ലാവരും റെഡിയല്ലേ ഭക്തിശാസ്ത്രി പഠിക്കാൻ? എല്ലാവരും ഭക്തിശാസ്ത്രിയിലേക്ക് പോവുക. അങ്ങനെ അതിലും കൂടുതൽ പഠിച്ചിട്ട് ഭക്തി വൈഭവ പഠിക്കണം, ഭക്തി വേദാന്ത, ഭക്തി സാർവഭൗമ,
അങ്ങനെ അങ്ങനെ ഭക്തിയിൽ ഉയർന്ന് പ്രേമഭക്തി വരെ എത്തണ്ടേ നമുക്ക്? ഇപ്പൊ ഭഗവാൻ അവതരിക്കുക എന്ന് പറഞ്ഞ വരികയാണ് ഇങ്ങോട്ട് ഭൂമിയിലേക്ക് വരിക. നമ്മളൊക്കെയോ ജനിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വീഴ്ചയാണ്, പതനം. ആ പതനത്തിൽ നിന്ന് എണീക്കാൻ പ്രയാസ. ഭഗവാന് എപ്പോ വേണമെങ്കിലും എണീറ്റ് പോകാം, അവതരിച്ചതല്ലേ, തോന്നുമ്പോൾ പോവും ചെയ്യാം. നമ്മൾക്കോ ഈ വീഴ്ചയെന്ന് എഴുന്നേറ്റിട്ട് വേണം പിന്നെ, അല്ലേ? വളരെ ടഫാണ് നമ്മുടെ കാര്യം, പരിതാപകരാണ്. ഹരേ കൃഷ്ണ.